നല്ലോർമ്മ നിന്റെ മഹത്വമുദീക്കും നിൽക്കണമവർ വലഭാഗത്തിൽ. Mariam dile tog yuhanun damdo henun nehun log mupisone khalofain yatraha നിന്മാതാവിശുദ്ധന്മാർ എന്നിവർത്തൻ പ്രാർത്ഥനയാൽ ദുർഗപിതാവിൻ മേഘസുത വചനമതാം രാജാധീശാദിൻ സഹജമതാൻ പ്രതിരഹിതാകാരുണ്യത്താൽ മാർത്യന്മാർഗൻ വർഗത്തിനു മുഴുവൻ ജീവനതും സഹിതം വന്ദിതനെ പരികീർത്തിതനെ കൃപ ചെയ്യണം. ദൈവമേ പരിശുദ്ധനാകും ബലവാനേ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ പരിശുദ്ധനാകും ബലവാനേ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ പരിശുദ്ധനാകും ബലവാനേ മരണമില്ലാത്തവനേ നീ പരിശുദ്ധനാകുന്നു. ഞങ്ങൾക്ക് വേണ്ടി കുരിശിക്കപ്പെട്ടവനേ ഞങ്ങളോട് കരുണ ചെയ്യണമേ.
ശേഷം ദൈവത്താൽ പ്രേരിതരായ ശ്ലീഹന്മാർ പോയി ജാതികളിടയിൽ ഭൂതലസീമയതോളം നല്ലേവേൻഗേല്യോ കൈക്കൊള്ളുവോൻ കൊക്കേഴും ഭാഗ്യമിതേന്നറിയിച്ചു സ്വർഗമഹാരാജ്യം. പരിശുദ്ധ സ്ലീഹന്മാരുടെ നടപ്പുള്ള പുസ്തകത്തിൽ നിന്നും ഹബീബായി ബാർക്കുമോർ. നമ്മുടെ മേൽ തന്നെ അനുഗ്രഹങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. നീ കണ്ട മാതിരിക്കത്തവണ്ണം അതിനെ തീർക്കണമെന്നും മോശയോട് അരുളി ചെയ്തവൻ കൽപ്പിച്ചതുപോലെ നമ്മുടെ പിതാക്കന്മാർക്ക് മരുഭൂമിയിൽ സാക്ഷികൂടാരമുണ്ടായിരുന്നു. നമ്മുടെ പിതാക്കന്മാർ അത് ഏറ്റുവാങ്ങി ദൈവം നമ്മുടെ പിതാക്കന്മാരുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞ ജാതികളുടെ അവകാശത്തിലേക്ക് യോശുവയുമായി കൊണ്ടുവന്ന ദാവീദിന്റെ കാലം വരെ വെച്ചിരുന്നു. അവന് ദൈവത്തിന് മുമ്പാകെ കൃപ ലഭിച്ചു. യാക്കോബിന്റെ ദൈവത്തിനൊരു വാസസ്ഥലമുണ്ടാക്കുവാൻ അനുവാദം അപേക്ഷിച്ചു. ശലോമോൻ അവനൊരു ആലയം പണിതു. അത്യുന്നതൻ കൈപ്പണിയായതിൽ വസിക്കുന്നതല്ലാതാനും സ്വർഗം എനിക്ക് സിംഹാസനവും ഭൂമി എൻ്റെ പാദപീഠവുമാകുന്നു. നിങ്ങൾ എനിക്ക് പണിയുന്ന ആലയം ഏത് വിധം, എൻ്റെ വിശ്രമസ്ഥലവും ഏത്? ഇതൊക്കെയും എൻ്റെ കയ്യല്ലേ ഉണ്ടാക്കിയതെന്ന് കർത്താവ് അരുളി ചെയ്തതെന്ന് പ്രവാചകൻ പറയുന്നുവല്ലോ. ശാഠ്യക്കാരും ഹൃദയത്തിനും ചെവിക്കും പരിച്ഛേദനയില്ലാത്തവരുമായുള്ളവരെ, നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ തന്നെ നിങ്ങളും എല്ലായ്പ്പോഴും പരിശുദ്ധന്മാരോട് മറുത്തു നിൽക്കുന്നു. ആമീൻ. ഹബീബായി ബാർക്കുമോർ. ശ്ലീഹാധന്യൻ ചൊൽകട്ടെ നിദേവം നിങ്ങളെ ഞങ്ങളറിയിച്ചതിനെതിരായി വേറൊരു വന്നറിയിച്ചാൽ മാനവനെങ്കിലും മാതൂതൻ താനേൽക്കും സഭയിൽ ശാപം പലതരമുപദേശങ്ങളോ ആരിൽ മുളച്ചു പരക്കുന്നു. ദൈവത്തിനുപദേശം അവസാനിപ്പിപ്പോ ഗലാത്യർക്കെഴുതിയ ലേഖനത്തിൽ നിന്നും മഹായി ബാറക്കുമോർ. ശ്രീനാഥനോട് സ്തുതിയും നമ്മുടെ മേൽ തന്നെ അനുഗ്രഹങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. അവകാശി സർവത്തിനും യജമാനെങ്കിലും ശിശുവായിരുന്നിടത്തോളം ദാസനേക്കാളൊട്ടും വിശേഷതയോളമല്ല. പിതാവ് നിശ്ചയിച്ച അവധിയോളം രക്ഷകന്മാർക്കും ഗ്രഹവിചാരകന്മാർക്കും കീഴ്പ്പെട്ടവനത്ര എന്ന് ഞാൻ പറയുന്നു. അതുപോലെ നാം ശിശുക്കളായിരുന്നപ്പോൾ ലോകത്തിന്റെ ആദിപാഠങ്ങളിൽ കീഴടിമപ്പെട്ടിരുന്നു. എന്നാൽ കാലസമ്പൂർണത വന്നപ്പോൾ ദൈവം തന്റെ പുത്രനെ സ്ത്രീയിൽ നിന്നും ജീവിച്ചവനായ ന്യായപ്രമാണത്തിന് കീഴ് ജനിച്ചവനായി നിയോഗിച്ചത് അവന്റെ ന്യായപ്രമാണത്തിന് കീഴുള്ളവരെ വിലക്ക് വാങ്ങിയിടുന്ന പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ. നിങ്ങൾ മക്കളാകൊണ്ട് അബ്ബ പിതാവേ എന്ന് വിളിച്ചു. സുപുത്രന്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയത്തിൽ അയച്ചു. അങ്ങനെ നീ ഇനി ദാസനല്ല പുത്രനത്രേ. പുത്രനെങ്കിലോ ദൈവത്താൽ അവകാശിയാകുന്നു. ആഹായി ബാറക്കുമോർ. സ്തുതി ബലികളോട് ചേരിടുവീൻ. ബാർക്കുമോർ. നാം അടക്കത്തോടും ഭയത്തോടും വണക്കത്തോടും ചെവിയെടുത്ത് നമ്മുടെ മുമ്പാകെ വായിക്കപ്പെടുന്ന നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ വിശുദ്ധ എവങ്കേലിയനിലെ ദൈവത്തിന്റെ ജീവവചനങ്ങൾ അറിയിപ്പിനെ കേൾക്കണം. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ. അവിടുത്തെ ആത്മാവിനോടുകൂടി ദൈവമായ കർത്താവ് ഞങ്ങളെ യോഗ്യരാക്കി തീർക്കുമാറാകട്ടെ. ജീവൻ നൽകുന്ന പ്രഖ്യാപനമായ നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ വിശുദ്ധ എവങ്കേലിയോൻ
ലോകത്തിന് ജീവനും രക്ഷയും ഘോഷിക്കുന്ന വിശുദ്ധ ലൂക്കോസും സബ്രോനോ എഴുതിയ രക്ഷാസുവിശേഷത്തിൽ നിന്നും വാഴ്ത്തപ്പെട്ടവനാകുന്നു നമ്മുടെ രക്ഷയ്ക്കായി സ്തുതികളും നാം എല്ലാവരുടെ മേൽ തന്നെ അനുഗ്രഹങ്ങളും എന്നേക്കുണ്ടായിരിക്കട്ടെ. വിശുദ്ധ കന്യകമറിയാമിൽ നിന്ന് ശരീരം ധരിച്ച ദൈവത്തിന്റെ ജീവനുള്ള വചനവും നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു മിശിഹായുടെ മനുഷ്യാവതാര കാലത്ത് ഇവ ഇപ്രകാരം സംഭവിച്ചു. വിശ്വസിച്ച് ഏറ്റുപറയുന്നു. അവൻ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കെ പുരുഷാരത്തിൽ നിന്ന് ഒരു സ്ത്രീ ഉച്ചസ്വരത്തിൽ അങ്ങേ വഹിച്ച ഉദരവും അവിടുന്ന് കുടിച്ച മുലകളും ഭാഗ്യമുള്ളവ എന്ന് പറഞ്ഞു. അവൻ അവളോട് ദൈവവചനം കേട്ടതിനെ ആചരിക്കുന്നവരാണ് ഭാഗ്യവാന്മാർ എന്ന് പറഞ്ഞു. ജനങ്ങൾ വന്നുകൂടിയപ്പോൾ അവൻ ഇപ്രകാരം പറഞ്ഞു തുടങ്ങി: ഈ ദോഷമുള്ള തലമുറ അടയാളം അന്വേഷിക്കുന്നു. യോനാ ദീർഘദർശിയുടെ അടയാളമല്ലാതെ വേറെ അടയാളം ഇതിന് ലഭിക്കുകയില്ല. യോനാ നിനവാക്കാർക്ക് അടയാളമായി തീർന്നതുപോലെ തന്നെ മനുഷ്യപുത്രൻ ഈ തലമുറയ്ക്കും അടയാളമായിരിക്കും. തെക്കേ ദേശത്തിലെ രാജ്ഞി ന്യായവിസ്താരത്തിൽ ഈ തലമുറയിലെ ആളുകളോടുകൂടെ എഴുന്നേറ്റ് ഇവരെ കുറ്റപ്പെടുത്തും. അവൾ ശലോമോന്റെ ജ്ഞാനവചനങ്ങൾ കേൾപ്പാൻ ഭൂമിയുടെ അതിരുകളിൽ നിന്നും വന്നു. ശലോമോനേക്കാൾ ശ്രേഷ്ഠനിതാ ഇവിടെയുണ്ട്. നിയമക്കാരായ മനുഷ്യർ ന്യായവിസ്താരത്തിൽ ഈ തലമുറയോടുകൂടെ എഴുന്നേറ്റ് ഇതിനെ കുറ്റപ്പെടുത്തും. അവർ യോനായുടെ പ്രസംഗത്താൽ അനുദപിച്ചു. യോനായേക്കാൾ ശ്രേഷ്ഠനിതാ ഇവിടെയുണ്ട്. ഒരുവനും വിളക്ക് കൊളുത്തി നിലവിറയിലോ പറയ്ക്ക് കീഴിലോ വയ്ക്കുന്നില്ല. പ്രവേശിക്കുന്നവർക്ക് പ്രകാശം കാണുവാൻ അത് പീഠത്തിന്മേലത്രേ വയ്ക്കുന്നത്. നിന്റെ ശരീരത്തിന്റെ വിളക്ക് നിന്റെ കണ്ണാകുന്നു. നിന്റെ കണ്ണ് കുറ്റമറ്റതെങ്കിൽ നിന്റെ ശരീരം മുഴുവനും പ്രകാശിക്കും. അത് ദുഷിച്ചതെങ്കിലോ നിന്റെ ശരീരവും ഇരുണ്ടതായി തീരും. നിന്നിലുള്ള പ്രകാശം ഇരുണ്ടുപോകാതെ സൂക്ഷിച്ചുകൊള്ളുക. അതുകൊണ്ട് നിന്റെ ശരീരം മുഴുവനും പ്രകാശമുള്ളതായിരിക്കും. അതിൽ അന്ധകാരത്തിന്റെ അംശമില്ലാതിരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ വിളക്കിന്റെ പ്രഭയാൽ നീ പ്രകാശിക്കുന്നത് പോലെ അത് മുഴുവനും പ്രകാശിതമായിരിക്കും എന്ന് താൻ കൽപ്പിച്ചരുളി ചെയ്തു. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തി ഉണ്ടായിരിക്കട്ടെ. ഭാഗ്യവതി ഹൃദയാലാകാശം ധന്യത പാരം പ്രാപിച്ചു. ഭൂലോകം പാവനഗാത്രത്തിൽ സംസാരാൽ പാവനമായി മാനവരന്യോനിൻ മേലിൽ സത്യമോദത്തിൽ ചാലി നിന്നേറ്റം ശുദ്ധ്യാ നാദിൻ ആലയമായിടും ഗാത്രത്തെ ആഘോഷിച്ചു. ആമീൻ. ബാർക്കുമോ സോമൻ കാലോസ്. നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് കരുണയും ദയവും യാചിക്കണം. അനുഗ്രഹിക്കുന്നവനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ. സ്തുതിയും സ്തോത്രവും പ്രാഭവും പുകഴ്ചയും മനശ്വരമായ നല്ല മഹത്വവും നിത്യവും ഇടപെടാതെ അർപ്പിക്കുവാൻ ഞങ്ങൾ യോഗ്യരായി ഭവിക്കണമേ. ഉത്തമനാഥനായ കർത്താവേ, നീ നിന്റെ ശരീരം ഞങ്ങൾക്ക് ഭക്ഷണമായും നിന്റെ രക്തം ഞങ്ങൾക്ക് പാനീയമായും നൽകുകയും സ്വർഗീയ രാജ്യത്തിന് ഞങ്ങളെ അവകാശികളാക്കുകയും ചെയ്തുവല്ലോ. നിനക്ക് ദൈവികമായ ഈ സ്തോത്രബലി അർപ്പിക്കപ്പെടുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും നാഴികകളിലും ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനിലും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു. കുലഹൂനിയവുമോ സ്വതഹായ ആമേൻ.
പുണ്യം നൽകുന്ന ബലിപീഠത്തിന്റെ മുമ്പാകെയും ദിവ്യവും സ്വർഗീയമായ ഈ വിശുദ്ധ രഹസ്യങ്ങളുടെ മുമ്പാകെയും ഭയങ്കരമായ കുർബാനയുടെ മുമ്പാകെയും ബഹുമാനപ്പെട്ട ആചാര്യന്റെ കൈകളാൽ കുന്തിരിക്കം വയ്ക്കപ്പെടുന്നു. നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് അനുഗ്രഹങ്ങളും കരുണയും യാചിക്കണം. അനുഗ്രഹിക്കുന്നവനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ. പാപപരിഹാരം നൽകുന്നവനും വെടിപ്പാക്കുന്നവനും ഞങ്ങളുടെ അകൃത്യങ്ങളെ ക്ഷമിക്കുകയും തുടച്ചു നീക്കുകയും അവയെ ഓർക്കാതിരിക്കുകയും ചെയ്യുന്നവനുമായ ദൈവമായ കർത്താവേ, സ്നേഹപൂർവമായ നിന്റെ കാരുണ്യത്താൽ അസംഖ്യങ്ങളായ എന്റെ മഹാപാപങ്ങളെയും വിശ്വാസികളായ നിന്റെ സകല ജനങ്ങളുടെ പാപങ്ങളെയും മായിച്ചു കളയണമേ. ഉത്തമനേ, ദയതോ നീ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമായ കർത്താവേ, നിന്റെ കരുണയാൽ ഞങ്ങളെ ഓർക്കണമേ. എന്റെ നാഥ, നിന്റെ മഹാകരുണയാൽ തന്നെ ഞങ്ങളുടെ മാതാപിതാക്കളുടെയും സഹോദരീ സഹോദരങ്ങളുടെയും നേതാക്കളുടെയും ഗുരുക്കന്മാരുടെയും മരിച്ചുപോയവരുടെയും മഹത്വമുള്ള നിന്റെ വിശുദ്ധ സഭയുടെ പ്രജകളായ സകല മരിച്ചുപോയവരുടെയും ആത്മാക്കളെ നീ ഓർക്കണമേ. ദൈവമായ കർത്താവേ, അവരുടെ ആത്മാക്കൾക്കും ദേഹികൾക്കും ശരീരങ്ങൾക്കും ആശ്വാസം നൽകണമേ. അവരുടെ അസ്ഥികളിൽ കരുണയും കൃപയുമാകുന്ന പനിമഞ്ഞ് തെളിക്കണമേ. കർത്താധികർത്താവും മഹത്വത്തിന്റെ നാഥനുമായ മശിഹാ രാജാവേ, ഞങ്ങൾക്കും അവർക്കും നീ വിമോചകനും വിമോചനവുമായിരിക്കണമേ. കർത്താവേ, ഞങ്ങൾക്ക് ഉത്തരമരുളണമേ. ഞങ്ങളുടെ തുണയ്ക്കായി എഴുന്നള്ളണമേ. ഞങ്ങളെ സഹായിപ്പാൻ വന്ന് ചേരണമേ. ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും കൈക്കൊള്ളണമേ. ദൈവമേ, സകല കഠിന ശിക്ഷകളും ദയാപൂർവം ഞങ്ങളിൽ നിന്ന് നീക്കി മായിച്ചു കളയണമേ. കർത്താവേ, കോപവടികളെ ഞങ്ങളിൽ നിന്ന് കരുണാപൂർവം തടുത്തു മാറ്റിക്കളയണമേ. സമാധാനപരന്മാരായ ആളുകൾക്കുള്ള ഉത്തമമായ അവസാനത്തിന് ഞങ്ങളെ അർഹരാക്കി തീർക്കണമേ. നിനക്ക് ഇഷ്ടമുള്ളതും അനുയോജ്യവും നിന്റെ ദൈവത്വത്തിന് പ്രീതികരവുമായ ക്രിസ്തീയ അന്ത്യം ഞങ്ങൾക്ക് നൽകണമേ. നല്ല അവസാനത്തിന് ഞങ്ങൾ എല്ലാവരെയും അർഹരാക്കി തീർക്കണമേ. ഞങ്ങൾ നിനക്ക് സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ിക്കും മാലാഖമാർക്കും അദൃശ്യനായ പിതാവാം ദൈവമേ, തിരുമുൻപാകെയും സ്നേഹപൂർവം ലോകത്തിന് പ്രത്യക്ഷപ്പെട്ടവനായ നിന്റെ ഏകജാതന്റെ മുൻപാകെയും തന്റെ ആവസിപ്പ് മൂലം ലോകത്തിന് പാപപരിഹാരം നൽകിയ നിന്റെ പരിശുദ്ധ റൂഹായുടെ മുൻപാകെയും നിന്റെ ദൈവത്വം ഉദ്ഘോഷിക്കുകയും വിശുദ്ധ ത്രിത്വം ആവസിക്കുകയും ചെയ്യുന്നതായ നിന്റെ പരിശുദ്ധ ബലിപീഠത്തിന് മുൻപാകെയും ഈ ബലിയെ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഇത് കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും നിന്റെ ഇടവക മുഴുവന്റെയും കുറ്റങ്ങൾ മാഞ്ഞു പോകുന്നതിനും വിശ്വാസികളായ സകല മരിച്ചുപോയവരുടെയും ആശ്വാസത്തിനും നല്ല ഓർമ്മയ്ക്കുമായി തീരണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധാത്മാവിനും ഇപ്പോഴും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ഓശോ അവിടുത്തെ പ്രാർത്ഥനകളാൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ.
ברמוד הטויו, עבדי כדהויס ומזרח. പാർക്കുമോ ദിവ്യജ്ഞാനം ശ്രദ്ധിച്ചുകൊണ്ട് നാം എല്ലാവരും നല്ലോണം നിന്ന് ബഹുമാനപ്പെട്ട ആചാര്യന്റെ പ്രാർത്ഥന ഏറ്റു ചൊല്ലണം. സർവശക്തിയുള്ള പിതാവായ ആകാശത്തിന്റെയും ഭൂമിയുടെയും കാണപ്പെടുകയും കാണപ്പെടാത്തതുമായ സർവ്വത്തിന്റെ സൃഷ്ടാവുമായ സത്യേക ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ദൈവത്തിന്റെ ഏകപുത്രനും സർവ്വലോകങ്ങളുടെ പിതാനുസരിച്ചതും പ്രകാശമുള്ള പ്രകാശവും സത്യദൈവനുള്ള സത്യദൈവവും ജയിച്ചവനും സൃഷ്ടിയല്ലാത്തവനും സാരാംശ പിതാവിനോട് സമത്വമുള്ളവനും സർവ്വോന്നതമായി നിർമ്മിച്ചവനും മനുഷ്യരായ ഞങ്ങൾ രക്ഷിക്കും വേണ്ടി തിരുമനസ്സായ പ്രകാരം സ്വർഗ്ഗത്തിൽ നൽകി വിശ്വരൂഹായ ദൈവമാതാവായ വിശ്വവിദ്യയിൽ നിന്ന് ശരീരത്തിൽ മനുഷ്യനായി പൊന്തിയോസ് പിലാത്തോസ് ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി കുരിശിക്കപ്പെട്ട് കഷ്ടമനുഭവിച്ച് മരിച്ചടക്കപ്പെട്ട് മൂന്നാം ദിവസം എഴുന്നേറ്റ് സ്വർഗ്ഗത്തിലേക്ക് കയറി തന്റെ പിതാവിന്റെ വലതുഭാഗത്തിരുന്നവനും ജീവനുള്ളവരെയും മരിച്ചവരെയും വിധിപ്പാൻ തന്റെ വലിയ മോദത്തോടെ വരുവാനിരിക്കുന്നവനും തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനുമായ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഗുരുജനങ്ങളിൽ കുർബാന അംഗീകരിക്കപ്പെടുവാൻ നിങ്ങളെല്ലാവരും എനിക്കായി പ്രാർത്ഥിപ്പീ. സകലത്തെയും ജയിപ്പിക്കുന്ന കർത്താവും പിതാവിന്റെ പുത്രനോട് പിതാവിനോട് പുത്രനോട് വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടാനും ദിവ്യന്മാരും സ്ത്രീയന്മാരും വാദം സംസാരിച്ചവനുമായ ജീവിത വിഷയമുള്ള ഗുരുവായും കാതോലിക്കവും സ്നേഹികവുമായ ഏകവിശ്വസഭയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. പാപമോചനത്തിന് മാമോദീസ ഒരിക്കൽ മാത്രമായി ഞങ്ങളെ മരിച്ചുപോയവരും വരുവാനിരുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കി പാർക്കുന്നു. ആമീൻ. യാചിക്കേണ്ടും സമയമിതാ, മോചിക്കും നാഴിക ഈതും
പരിശുദ്ധവും ദൈവമായ ചുംബനത്താൽ ഓരോരുത്തരും അവൻ്റെ അടുത്ത് വന്ന് തമ്മിൽ തമ്മിൽ സമാധാനം കൊടുക്കണം. ദൈവമായ കർത്താവേ, ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവനും ഈ സമാധാനത്തിന് ഞങ്ങളെ യോഗ്യരാക്കണമേ. അന്യോന്യം ശ്ലോമോ നൽകി കർത്താവിൻ ശ്ലോമോ നമ്മിൽ വാസം ചെയ്തിടട്ടെന്നും തമ്മിൽ ചുംബിക്കണം തൽശ്ലോമോയും ശൈലോയും നമ്മെ കാക്കട്ടെ നാടും. ഭാർക്കുമോ കൊടുക്കപ്പെട്ടിരിക്കുന്ന പരിശുദ്ധമായ സമാധാനത്തിന് ശേഷം കരുണയുള്ള കർത്താവിന്റെ മുമ്പാകെ നാം തലകുനിക്കണം. ഞങ്ങളുടെ നിന്റെ തിരുമുൻപാകെ ഞങ്ങൾ തലകുനിക്കുന്നു. കർത്താവേ, അനശ്വരമായ നിന്റെ അനുഗ്രഹങ്ങളാൽ ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ. നിന്റെയും നിന്റെ ഏകജാതന്റെയും നിന്റെ പരിശുദ്ധാത്മാവിന്റെയും തിരുവിഷ്ടം നിറവേറ്റുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങൾ നിനക്ക് സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. കർത്താവേ, നിനക്ക് ഞങ്ങൾ അർപ്പിക്കുന്ന ഈ ബലി മുഖാന്തരം സകല അശുദ്ധ വിചാരങ്ങളെയും ഞങ്ങളിൽ നിന്ന് ദൂരീകരിക്കണമേ. ഇതിനാൽ ഞങ്ങളുടെ ആത്മാക്കളെ പ്രകാശിപ്പിക്കുകയും ഞങ്ങളുടെ ശരീരങ്ങളെ ശുദ്ധീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധാത്മാവിനും ഇപ്പോഴും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ഭാർക്കുമോ സഹോദരങ്ങളെ, നാം എല്ലാവരും ഭംഗിയോടും ഭയത്തോടും വണക്കത്തോടും വെടിപ്പോടും വിശുദ്ധിയോടും സ്നേഹത്തോടും സത്യവിശ്വാസത്തോടും നല്ല ദൈവത്തോടും കൂടെ നിന്ന് ബഹുമാനപ്പെട്ട ഈ ആചാരനകളാൽ നമ്മുടെ മുമ്പാകെ വയ്ക്കപ്പെട്ടിരിക്കുന്ന ഭയങ്കരവും പരിശുദ്ധമായ കുർബാനയിൽ സൂക്ഷിക്കണം. എന്തെന്നാൽ നാം എല്ലാവർക്കും വേണ്ടി ജീവനുള്ള ബലി സകലത്തിനെയും ഉടയനായ പിതാവാം ദൈവത്തിന് നിരപ്പിലും സമാധാനത്തിലും അണയ്ക്കുന്നു. ഈ കുർബാന അനുഗ്രഹങ്ങളും സമാധാനവും ബലിയും സ്തോത്രവുമാകുന്നു. പിതാവാം ദൈവത്തിന്റെ സ്നേഹവും ഏകജാതന്റെ കൃപയും പരിശുദ്ധാരൂഹായുടെ സംബന്ധവും സഹവാസവും എന്റെ സഹോദരങ്ങളെ നിങ്ങളെല്ലാവരിലും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. അവിടുത്തെ ആത്മാവോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ സമയത്ത് നാം എല്ലാവരുടെയും മനസ്സുകളും ചിന്തകളും ഹൃദയങ്ങളും ഉയരങ്ങളിൽ പിതാവാം ദൈവത്തിന്റെ വലതുഭാഗത്ത് മശിഹാതമ്പുരാനിരിക്കുന്ന സ്ഥാനത്തായിരിക്കണം. ഞങ്ങളുടെ ബോധങ്ങളും വിചാരങ്ങളും ഹൃദയങ്ങളും ദൈവമായ കർത്താവിങ്കലിരിക്കുന്നു. ഭയഭക്തിയോടെ നമുക്ക് കർത്താവിനെ സ്തോത്രം ചെയ്യാം. ഭക്തിയോടെ കർത്താവിനെ സ്തോത്രം ചെയ്യുന്നത് യുക്തവും ന്യായവുമാകുന്നു. കർത്താവേ, തിരുമുൻപാകെ നിന്നുകൊണ്ടിടവിടാതെ നിന്നെ മഹത്വപ്പെടുത്തുന്ന ആയിരങ്ങളും പതിനായിരങ്ങളുമായ അഗ്നിമാന്മാരോടൊരുമിച്ച് ത്രിത്വസ്തുതികളാൽ നിന്നെ പുകഴ്ത്തുവാൻ ഞങ്ങൾ യോഗ്യരായി ഭവിക്കണമേ. തന്റെ സ്തുതികളാൽ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്ന ബലവാനായ ദൈവതമ്പുരാൻ പരിശുദ്ധൻ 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 ഉയരങ്ങളിൽ ഹോശാന. ദൈവമായ കർത്താവിന്റെ തിരുനാമത്തിൽ വന്ദനം പരിപാലിക്കുന്നതുമായ വാഴ്ത്തപ്പെട്ടവനാവുന്നു. ഉയരങ്ങളിൽ സ്തുതി. രക്ഷാകരമായ കഷ്ടാനുഭവത്തിന് താൻ ഒരുങ്ങിയപ്പോൾ തൃക്കൈകളിൽ അപ്പമെടുത്ത് വാഴ്ത്തി ശുദ്ധീകരിച്ചു. ഭാർക്കുമോ
ഭക്ഷിച്ച് അത് അനുഭവിക്കുന്നവർക്ക് നിത്യജീവന് വേണ്ടിയുള്ള തന്റെ പരിശുദ്ധ ശരീരം എന്നതിനെ നാമകരണം ചെയ്തു. പ്രകാരം തന്നെ വീഞ്ഞും വെള്ളവും ചേർത്ത് കലർത്തിയ കാസായും എടുത്ത് വാഴ്ത്തി ശുദ്ധീകരിച്ചു. അനുഭവിക്കുന്നവർക്ക് നിത്യജീവന് വേണ്ടിയുള്ള തന്റെ വിലയേറിയ രക്തമായിട്ട് അതിനെ പൂർത്തിയാക്കി. ഞാൻ വരുന്നതുവരെ എന്റെ സ്മരണയ്ക്കായി പ്രകാരം നിങ്ങൾ ചെയ്യുവീനെന്ന് പറഞ്ഞുകൊണ്ട് ഇവ വിശുദ്ധ ശ്ലീഹന്മാരെ താൻ ഞങ്ങളുടെ കർത്താവേ, നിന്റെ മരണത്തെ ഞങ്ങൾ ഓർക്കുകയും നിന്റെ ഉയർത്തലിനെ ഞങ്ങൾ ഏറ്റുപറയുകയും നിന്റെ രണ്ടാമത്തെ എഴുന്നേൽപ്പിനായി ഞങ്ങൾ നോക്കിപ്പാർക്കുകയും ചെയ്യുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ ഞങ്ങൾ എല്ലാവരുടെ മേലും ഉണ്ടായിരിക്കണമേ. കർത്താവേ, നിന്റെ മനുഷ്യാവതാരത്തിലെ സകല രക്ഷാപ്രവർത്തനങ്ങളെയും നിന്റെ സഭയോർ ഓരോരുവനും അവനവന്റെ പ്രവർത്തികൾക്കനുസരണമായി പ്രതിഫലം കൊടുക്കുന്ന ക്രമജനകമായി നിന്റെ പുനരാഗമനത്തെയും അനുസ്മരിക്കുന്നു. തന്മൂലം നിന്റെ സഭയും നിന്റെ ഇടവകയും നിന്നോടും നീ മുഖാന്തരം നിന്റെ കൂടെ നിന്റെ പിതാവിനോടും സർവശക്തിയുള്ള പിതാവാം ദൈവമേ ഞങ്ങളോട് കരുണ ചെയ്യണമേ എന്ന് പശ്ചാത്താപത്തോടുകൂടി അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. സർവശക്തിയുള്ള പിതാവാം ദൈവമേ ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമായ കർത്താവേ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുകയും വാഴ്ത്തുകയും വന്ദിക്കുകയും നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുകയും ചെയ്യുന്നു. ഉത്തമനായുള്ളോവേ, കരുണ തോന്നി ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ. എന്റെ വാത്സല്യമുള്ളവരെ, ജീവനുള്ള പരിശുദ്ധ റൂഹ സ്വർഗമാകുന്ന മേലുള്ള ഉയരങ്ങളിൽ നിന്ന് പ്രതാപത്തോടുകൂടി ഇറങ്ങി വെക്കപ്പെടുത്തിക്കുന്ന പരിശുദ്ധ കൃപാന മേൽപ്പുരന്നി ആവസിച്ച് അതിനെ ശുദ്ധീകരിക്കുന്ന നാഴിക എത്ര ഭയങ്കരവും ഈ സമയം എത്ര ഭ്രമിക്കത്തക്കതുമാവുന്നു. നിങ്ങൾ അടക്കത്തോടും ഭയത്തോടും നിന്നുകൊണ്ട് പ്രാർത്ഥിപ്പേ. ഞങ്ങളെല്ലാവരുടെ കൂടെ സമാധാനവും ഞങ്ങൾക്കെല്ലാവർക്കും സംപ്രീതിയും ഉണ്ടായിരിക്കണമേ. Kurielaiso, Kurielaiso, Kurielaiso. പരിശുദ്ധ റൂഹ വസിച്ച് ഈ അപ്പത്തെ ഞങ്ങളുടെ ദൈവമായ മശീഹായുടെ ശരീരമാക്കി പരിശുദ്ധ റൂഹ വസിച്ച് ഈ കാസായെ ഞങ്ങളുടെ ദൈവമായ മശീഹായുടെ രക്തവുമാക്കി തിരുശരീര രക്തങ്ങൾ അനുഭവിക്കുന്ന സകലർക്കും ഇവ കടങ്ങളുടെ പരിഹാരത്തിനായി തീരുകയും തന്മൂലം അവർ നിത്യജീവൻ അവകാശമാക്കുകയും ചെയ്യണമേ. അവർ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധാത്മാവിനും ഇപ്പോഴും എന്നേക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ഈ ആയുഷ്കാലത്ത് നമ്മുടെ അധ്യക്ഷന്മാരായിരുന്ന 4 ഭാഗങ്ങളുള്ള അദ്ദേഹത്തിന്റെ വിഷ്ണു സഭകളെ മേച്ചുഭരിക്കുന്ന
ശുദ്ധിമാന്മാർ ബഹുമാനപ്പെട്ടവരും ഭാഗ്യവാന്മാരുമായ ദൈവത്താൽ നിറപ്പെട്ടു പോരുന്ന നമ്മുടെ ബാധ്യസ്ഥന്മാരായ ആബന്മാർ ഇഗ്നാത്യോസിനു വേണ്ടിയും ആബന്മാർ ബസിലിയോസിനു വേണ്ടിയും ആബന്മാർ ഗ്രിഗോറിയോസിനു വേണ്ടിയും നമ്മുടെ മേൽപ്പെട്ടക്കാരനായ ആബന്മാർ തീമോത്യോസിനു വേണ്ടിയും സത്യവിശ്വാസികളായ ശേഷമുള്ള സകല എപ്പിസ്കോപ്പ്മാർക്ക് വേണ്ടിയും മഹത്വവും ഭയങ്കരവും പരിശുദ്ധമായ ഈ സമയത്ത് ദൈവമായ കർത്താവോട് നാം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണം. കർത്താവേ, നിന്റെ പരിശുദ്ധ സഭയ്ക്ക് ശാന്തിയും സമാധാനവും അതിലെ ഇടയന്മാർക്ക് ഉത്തമവും പ്രശാന്തവുമായ ദീർഘായുസ്സും നൽകണമേ. സത്യവചനം ശരിയായി പഠിപ്പിക്കുന്ന ഇടയന്മാരെ അതിലെഴുന്നേൽപ്പിക്കണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ബാറക്കുമോർ. സർവശക്തിയുള്ള ദൈവമായ കർത്താവേ, പലവിധമായ കഠിന പരീക്ഷകളിലാപ്പെട്ട് നിന്നിൽ ആശ്രയിച്ചിരിക്കുന്നവരുടെ രക്ഷയ്ക്ക് വേണ്ടിയും വേഗത്തിൽ നീ അവരെ ദർശിക്കുന്നതിനു വേണ്ടിയും ഈ നാഴികയിലും ഈ സമയത്തും ഞങ്ങൾ ഓർക്കുവാനായിട്ട് നിസാരരും ബലഹീനരുമായ ഞങ്ങളോട് മുൻകൂട്ടി കൽപ്പിച്ച് ഞങ്ങളെ താല്പര്യപ്പെടുത്തിയിട്ടുള്ള വിശ്വാസികളും സത്യക്രിസ്ത്യാനികളുമായ ഞങ്ങളുടെ സഹോദരങ്ങളെ എല്ലാവരെയും ഞങ്ങൾ ഓർക്കുന്നു. ദൈവത്താൽ പാലിക്കപ്പെട്ടിരിക്കുന്ന ഈ വിശ്വസഭയുടെ മക്കളാകുന്ന വിശ്വാസികളായ എല്ലാവർക്കും അന്യോന്യം ഐക്യവും അഭിവൃദ്ധിയും ഉണ്ടാകുവാനായിട്ടും അവർ സുഹൃത്തുള്ളവരായി തീരുവാനായിട്ടും കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം. ഞെരുക്കത്തിലും ദാരിദ്ര്യത്തിലും ക്ലേശിക്കുന്ന എല്ലാവർക്കും നിന്റെ സഹായങ്ങൾ നൽകണമേ. അവരെയും അവരെ സഹായിക്കുന്നവരെയും കാത്തുകൊള്ളണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ബാറയ്ക്കുമോർ 4 ഭാഗങ്ങളുമുള്ള ദൈവത്തിൻ്റെ സഭകളെയും ദേറാകളെയും അത് വിശ്വാസം നിലനിർത്തിയുറപ്പിച്ച വിശ്വാസികളും ഭർത്താക്കളെ ഞങ്ങൾ ഓർക്കുന്നു. പട്ടക്കാരും സംഘവും ക്രിസ്ത്യാനി സമൂഹവും തീരുമാനമായിട്ട് കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം. കർത്താവേ, അദൃശ്യനായ ശത്രുവിനെയും അവൻ്റെ ക്രൂരവാഴ്ചയെയും ഞങ്ങളിൽ നിന്ന് നീക്കണമേ. കരുണയില്ലാത്ത അധിപന്മാരുടെ കൈകളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ബാർക്കിമോർ ഭൂമിയിലെ സ്വരവംശങ്ങളിൽ നിന്ന് ഭാഗ്യങ്ങൾക്ക് യോഗ്യതയുള്ളവളും വിശുദ്ധിയുള്ളവളും മഹത്വമുള്ളവളും അനുഗ്രഹിക്കപ്പെട്ടവളും നിത്യകന്യകയും ഭാഗ്യവതിയുമായ ദൈവമാതാവായ മറിയാമിനെ ഞങ്ങൾ ഓർക്കുന്നു. അവളോടുകൂടെ പരിശുദ്ധന്മാരെയും നിബിയന്മാരെയും പ്രസംഗക്കാരായ സ്ലീഹന്മാരെയും ഏവങ്കേലിയസ്ഥന്മാരെയും സഹോദരന്മാരെയും മൗദ്യാന്മാരെയും ഭാഗ്യവാനും തൻ്റെ യജമാനും മുന്നോട്ടക്കാരനുമായ മാർ യോഹാനാൻ മബ്ദാനായും ഷിമ്മാശന്മാരി പ്രധാനിയും സഹദേന്മാരും മുമ്പനുമായ പരിശുദ്ധനും മഹത്വമുള്ളവനുമായ മാർ സ്തേഫാനോസിനെയും സ്ലീഹന്മാരി തലവന്മാരായ ഉന്നതപ്പെട്ട മാർ പത്രോസിനെയും മാർ പൗലോസിനെയും നമ്മുടെ പിതാവായ മർത്തോമാ സ്ലീഹായെയും ശേഷം സകല ശുദ്ധിമാന്മാരെയും ശുദ്ധിമതികളെ ഒന്നുപോലെ നാം ഓർക്കണം. അവരുടെ പ്രാർത്ഥന നമുക്ക് കോട്ടയായിരിക്കട്ടെ. കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം. കർത്താവേ, നിന്റെ പരിശുദ്ധന്മാരുടെ പാർശ്വങ്ങളിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. അവരുടെ അണികളിൽ ഞങ്ങളെയും ഉൾപ്പെടുത്തണമേ. അവരോടൊരുമിച്ച് ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ബാർക്കുമോ സ്ലൈകവും കുറ്റമില്ലാത്തതുമായ ഏകവിശ്വാസത്തെ പാലിച്ച് ഞങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നവരായ
ശുദ്ധമായ സ്ഥലത്ത് ശുദ്ധതയോടെ മുമ്പ് കൂട്ടി ദ്രാവിച്ച് വിശ്രമിക്കുന്നവരെയും നിഖ്യായിലും കുസ്തുനിലും പോലീസിലും എപ്പേസോസിലും വശുണ്ടായ പുണ്യപ്പെട്ടവയും പരിശുദ്ധമായ 3 പൊതു സുന്നോദോസുകളെയും അവയിലുണ്ടായിരുന്ന നീമാന്മാരും മൽപ്പാന്മാരും സ്തുതിക്കപ്പെട്ടവരും ദൈവത്തെ ചരിച്ചിരുന്ന ഞങ്ങളുടെ പിതാക്കന്മാരെയും ഊർസ്ലേമിൻ്റെ 1-ാമത്തെ പ്രധാന ആചാര്യനും പുണ്യവാനും സ്ലീഹായും സഹോദയമായ യാക്കോബും ഇഗ്നാത്യോസും ക്ലീമീസും ദീവനാസ്യോസും അത്താനാസ്യോസും യോലിയോസും ബെസേലിയോസും ഗ്രീഗോറിയോസും ദിയോസ്കോറോസും തീമോത്യോസും പീലക്സീനോസും അന്തിമോസും യാവാനീസും വചനമായ ദൈവം ശരീരമായി തീർന്നുവെന്ന് നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ മനുഷ്യാവതാരത്തെക്കുറിച്ച് സ്പഷ്ടമായി തെളിയിച്ചവനും സത്യവാനും ഉന്നത ഗോപുരവുമായ പ്രസിദ്ധനായ മാർക്കോറിലോസും സുരേനേക്കരുടെ കിരീടവും ദൈവത്തിൻ്റെ വിശുദ്ധ മുഴുവൻ്റെയും വിവേകമുള്ള വായും തൂണും മൽപ്പാനും പുഷ്പങ്ങൾ നിറഞ്ഞ മേശിൽ സ്ഥലവും മറിയാം സംശയം കൂടാതെ ദൈവമാതാവെന്ന് എല്ലായ്പ്പോഴും പ്രസംഗിച്ചവനുമായ ഞങ്ങളുടെ പാത്രക്കേസ്മാർ സേവേറിയോസും സത്യവിശ്വാസം നിലനിർത്തിയ നീതിമാനും പരിശ്രമ ഞങ്ങളെ ഭാവന്മാർ യാക്കോബ് പ്രധാനായും മാറപ്രേമന്മാർ യാക്കോബും മാർ സഹാക്കന്മാർ ബാലായും ദുഃഖിതന്മാർ തലനായ മാർ ബെർസോമായും മാർ ശമോന്തസ്വനയും തെരഞ്ഞെടുക്കന്മാർ അബഹായും എൽദോമാർ ബെസേലിയോസും മലങ്കര ദർശനന്മാരെ മാർ ഗ്രീഗോറിയസുമാർ ദീവനാസ്യസമയങ്ങളെ പിതാക്കന്മാരെയും ചുവള്ളതും കുറ്റമില്ലാത്തതുമായ ഏകവിശ്വാസ പരിചയങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നവരായി ഇവരുടെ മുമ്പും ഇവരോടുകൂടിയും ഇവരുടെ പിമ്പുമുള്ളവരെ ഞങ്ങൾ ഓർക്കുന്നു. അവരുടെ പ്രാർത്ഥന നമുക്ക് കോട്ടയായിരിക്കട്ടെ. കർത്താവിനോട് നാം പ്രാർത്ഥിക്കണം. കർത്താവേ, സത്യവിശ്വാസത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കാത്തവരും കുറ്റമില്ലാത്തവരുമാക്കി ഞങ്ങളെ തീർക്കണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ഹോശോ വബകുലസ്ബാൻ വാറിക്കുമ്പോൾ അറിവുകളുടെയും ജഡങ്ങളുടെയും ഉടയനായിരിക്കുന്ന പിതാവാം ദൈവമേ, സത്യവിശ്വാസത്തിൽ മുൻകൂട്ടി നിദ്ര പ്രാപിച്ച് വിശ്രമിച്ച് നിന്റെ അടുക്കൽ വന്നു ചേരാറായി ഈ പരിശുദ്ധ മദ്ബായിൽ നിന്നും ഈ പള്ളിയിൽ നിന്നും ഈ സ്ഥലത്ത് നിന്നും എല്ലാ ഭാഗങ്ങളിൽ നിന്നും സ്നേഹത്തോടെ സത്യവിശ്വാസത്തോടും കൂടെ വാങ്ങിപ്പോരിക്കുന്ന വിശ്വാസങ്ങളെ മനുഷ്യരെയും ഞങ്ങൾ ഓർക്കുന്നു. അവരുടെ ആത്മാക്കളെയും അറിവുകളെയും തൻ്റെ അടുത്തിലേക്ക് എടുത്തുകൊണ്ടാനായി നമ്മുടെ ദൈവമായ മനുഷ്യയോട് ധാരാളമായി തൻ്റെ അനുഗ്രഹങ്ങൾ മൂലം കടങ്ങളുടെ പരിഹാരത്തിനും പാപമോചനത്തിനും അവരെ യോഗ്യരാക്കുവാനും നമ്മയും അവരെയും തന്നെ സുഹൃത്തിൽ ചേർത്തോളാനുമായി നാം അപേക്ഷിച്ച് പ്രാർത്ഥിച്ച് 3 പ്രാവശ്യം കുറിയലായിസോ എന്ന് അട്ടച്ച് പറയണം. കർത്താവേ, കരുണയോടെ ഞങ്ങളുടെ പരായത്തിനെ നീ കടാക്ഷിച്ച് അവരുടെ കടങ്ങൾ പരിഹരിക്കുകയും തെറ്റുകൾ ക്ഷമിക്കുകയും ചെയ്യണമേ. എന്തെന്നാൽ നിന്റെ ഏകജാതന്റെ ശരീരരക്തങ്ങൾ അവരുടെ അവയവങ്ങളിൽ മറഞ്ഞിരിക്കുന്നുവല്ലോ. അവൻ മൂലമുള്ള കരുണയും പാപമോചനവും പ്രാപിക്കുവാൻ വേണ്ടി ഞങ്ങളും അവരും അവനിൽ തന്നെ ശരണപ്പെടുന്നു. ദുമേ തൂലോസേ ഫ്ലാൻ വലഹൂ. ദൈവമേ, സത്യവിശ്വാസത്തോടുകൂടി ഞങ്ങൾ നിന്ന് വാങ്ങിപ്പോയിരിക്കുന്ന സകല മനുഷ്യരെയും നീ ആശ്വസിപ്പിച്ച് പുണ്യപ്പെടുത്തണമേ. മനസ്സോട് മനസ്സുകൂടാതെയും അറിവോട് അറിവൂടാതെയും നിന്റെ തിരുമുമ്പിൽ ഞങ്ങൾ മൂലം ചെയ്തു പോയിട്ടുള്ള പിഴകൾ ക്ഷമിക്കണമേ. കർത്താവേ, ഞങ്ങളുടെയും ഞങ്ങളുടെ പരേതരുടെയും അപരാധങ്ങൾ ഓർക്കാതെ ഞങ്ങളെയും അവരെയും ക്രിസ്തീയാന്ത്യത്തിന് നീ അർഹരാക്കി തീർക്കണമേ. തന്മൂലം സകലത്തിലും ബഹുമാന്യവും വാഴ്ത്തപ്പെട്ടതുമായ നിന്റെ തിരുനാമം ഞങ്ങളുടെ കർത്താവായ യേശു മിശിഹായോടും നിന്റെ പരിശുദ്ധ റൂഹായോടും കൂടെ സകലത്തിലും എന്ന പോലെ ഈ കുർബാന വഴിയായും മഹത്വപ്പെടുകയും പുകഴ്ത്തപ്പെടുകയും ചെയ്യുവാനിടയാകണമേ. ഓശോ വബകുലസ്ബാൻ തന്റെ തിരുനാമത്തിന്റെ പ്രകാരം തന്നെ ഇരിക്കുകയും തലമുറകളായ സകല തലമുറകൾ വരെയും ലോകാലോകങ്ങൾ സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
അവിടുത്തെ ആത്മാവിനും ഉണ്ടായിരിക്കട്ടെ. വലിയവനും നമ്മുടെ രക്ഷിതാവുമായ യേശുമിശിഹായാകുന്ന ദൈവത്തിന്റെ കൃപയും കരുണയും എൻ്റെ സഹോദരങ്ങളെ നിങ്ങളെല്ലാവരിലും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. മറിയാമേ കന്നീതന്നങ്കി നിൻ വൃത്താന്തം വർണ്ണിപ്പാൻ ഞാനപ്രാപ്തൻ താ. ോർക്കും നിൻ പേർക്കും ഭാഗ്യം. മറിയാമേ നിൻ ദയാചാര്യ കർത്താവിനോട് പ്രാർത്ഥിക്കണം. ഞങ്ങളുടെ ദൈവമായ കർത്താവേ, നിന്റെ അനുഗ്രഹങ്ങളാലും കരുണയാലും രോഗികൾക്ക് പൂർണ്ണ സൗഖ്യവും, ഞെരുക്കത്തിലിരിക്കുന്നവർക്ക് ആശ്വാസവും, ബന്ധിക്കപ്പെട്ടിരിക്കുന്നവർക്ക് വിടുതലും, അകലെ പോയിരിക്കുന്നവർക്ക് തിരിച്ചുവരവും, സമീപസ്ഥർക്ക് നല്ല കാവലും, ഭിന്നിച്ചിരിക്കുന്നവർക്ക് ഐക്യവും സ്നേഹവും, ചിന്നിപ്പോയിരിക്കുന്നവർക്ക് ഒരുമിപ്പും, കാണാതെ പോയിരിക്കുന്നവർക്ക് കണ്ടെത്തലും, വിലപിച്ചിരിക്കുന്നവർക്ക് ആശ്വാസവും, ക്ഷീണിച്ചിരിക്കുന്നവർക്ക് വിശ്രമവും, അഗതികൾക്ക് സന്തുഷ്ടിയും, വിധവമാർക്ക് മനോധൈര്യവും സഹായവും, ദരിദ്രർക്ക് പോഷണവും സംതൃപ്തിയും, പാപികൾക്ക് പൂർണ്ണമോചനവും, ആചാരിത്വത്തിന് നല്ല ഉന്നതിയും, ശുശ്രൂഷകർക്ക് വെണ്മ കൊടുക്കുകയും, നിന്റെ നിരപ്പ് ഭൂമിയിലെ രാജ്യങ്ങളിൽ വാഴുകയും, യുദ്ധങ്ങൾക്ക് ഒതുക്കവും മരിച്ചവർക്ക് ആശ്വാസവും, ഞങ്ങൾക്ക് കടങ്ങളുടെയും പാപങ്ങളുടെയും മോചനവും നൽകണമേ. ഞങ്ങളുടെ കർത്താവേ, നിന്റെ കൃപയാൽ പ്രാർത്ഥനകൾ കൈക്കൊള്ളുന്നവനും അപേക്ഷകൾക്ക് മറുപടി നൽകുന്നവനുമായ ദൈവമേ, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. പരിശുദ്ധനായ നിന്റെ ഏകജാതൻ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ള കർത്തൃ പ്രാർത്ഥന
മുറുകിയ ഹൃദയത്തോടെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് വിളിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ തിരുനാമം പരിശുദ്ധമാകണമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ ദർശനം സ്രോതസ്സിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാവങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. ദൈവമായ കർത്താവേ, ദുഷ്ടനിൽ നിന്നും എല്ലാവിധ നിയമലംഘനങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ പാപങ്ങളും ഭോഷത്വങ്ങളും ക്ഷമിക്കണമേ. ഞങ്ങൾക്കും ഏതെങ്കിലും വിധത്തിൽ ഞങ്ങളോട് കുറ്റം ചെയ്തിട്ടുള്ള എല്ലാവർക്കും നീ പാപപരിഹാരം നൽകണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ. അവിടുത്തെ ആത്മാവിനും ഉണ്ടായിരിക്കട്ടെ. അണക്കപ്പെട്ട ശിരസ്യങ്ങൾ കൈക്കൊള്ളുന്നതിന് മുമ്പ് വീണ്ടും കരുണകളാർത്താനും ഭാഗം നാം തലകുനിക്കണം. ഞങ്ങളുടെ കർത്താവും ദൈവവുമേ, നിന്റെ തിരുമുമ്പാകെ ഞങ്ങൾ തലകുനിക്കുന്നു. കർത്താവേ, നിന്റെ ഏകജാതന്റെ തിരുശരീര രക്തങ്ങൾ അനുഭവിക്കുവാൻ പ്രതീക്ഷിച്ചു നിൽക്കുന്ന നിന്റെ ജനത്തെയും നിന്റെ ഇടവകയിലെ ആടുകളെയും വലത് കൈ ആവസിപ്പിച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ആത്മശരീരങ്ങളെ ശുദ്ധീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ഹോശോ നിങ്ങൾക്കെല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കട്ടെ. അവിടുത്തെ ആത്മാവിനും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധവും മഹനീയവും സൃഷ്ടിയല്ലാത്ത സ്വയംഭൂവും അനാദ്യന്തവും വന്യവും സാരാംശത്തിലൊന്നായിരിക്കുന്ന തൃത്വത്തിൻ്റെ കൃപയും കരുണയും എൻ്റെ സഹോദരങ്ങളെ നിങ്ങളെല്ലാവരിലും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ബാർക്കുമോർ ഭയത്തോടും വിറയലോടും നാം സൂക്ഷിക്കണം. കർത്താവേ, കരുണ തോന്നി ഞങ്ങളുടെ മേൽ അനുഗ്രഹം ചെയ്യണമേ. വിശുദ്ധതകൾ വിശുദ്ധിയുള്ളവർക്കും വെടിപ്പുള്ളവർക്കും പരിശുദ്ധനായ ഏകപിതാവും പരിശുദ്ധനായ ഏകപുത്രനും പരിശുദ്ധനായ ഏകറുഹായുമല്ലാതെ പരിശുദ്ധനില്ല. ആമേൻ. ഒന്നായിരിക്കുന്ന പിതാവിനും പുത്രനും ജീവനുള്ള വിശുദ്ധ റൂഹായ്ക്കും എന്നേക്കും സ്തുതി. കരുണയോടെ ലോകത്തെ സൃഷ്ടിച്ച പരിശുദ്ധനായ ഏകപിതാവ് നമ്മോടുകൂടെ മൂലം ലോകത്തെ രക്ഷിച്ച പരിശുദ്ധനായ ഏകപുത്രൻ നമ്മോടുകൂടെ ഉണ്ടായിട്ടുള്ളതും ഉണ്ടാകുവാനുള്ളതുമായ സകലത്തെയും പരിപൂർണമാക്കുന്ന ജീവനുള്ള ഏക പരിശുദ്ധ റൂഹായും നമ്മോടുകൂടെ കർത്താവിന്റെ തിരുനാമം ആദ്യം മുതൽ എന്നേക്കും വാഴ്ത്തപ്പെട്ടതായിരിക്കട്ടെ. ദൈവസുതന്മാരായിടുവാൻ ആയുഷ്കാലെ പഠിപ്പിച്ച താതൻ മാറിയോർക്കേണം പ്രാർത്ഥന കുർബാനകൾ
പാർക്കുമോർ നാം എല്ലാവരും നമസ്കരിച്ച് കർത്താവിൽ നിന്ന് കരുണയും മനോഗുണവും യാചിക്കണം. അനുഗ്രഹിക്കുന്നവനായ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്ത് ഞങ്ങളെ സഹായിക്കണമേ. സ്തുതിയും സ്തോത്രവും പ്രാഭവും പുകഴ്ചയും മാഞ്ഞു പോകാത്ത നല്ല ഔന്നത്യവും നിത്യവും ഇടപെടാതെ കരയേറ്റുവാൻ അടിയങ്ങൾക്ക് യോഗ്യത നൽകണമേ. വിനീതയായ ദാവീദ് പുത്രിയെ തൻ്റെ ബഹുമതിക്കായി തിരഞ്ഞെടുത്ത മഹനീയനും തേജസ്വിയും തൻ്റെ ദാസിയുടെ വിനയത്തെ ദർശിക്കുകയും തൻ്റെ ശ്രേഷ്ഠതയ്ക്കായി അവൾക്ക് വേണ്ടി മണവറയെ തയ്യാറാക്കുകയും ചെയ്ത ശ്രേഷ്ഠനും മഹത്വവാനുമായ കർത്താവിന് സ്തുതി. തൻ്റെ മാതാവിൻ്റെ ഓർമ്മ നിർവഹിക്കപ്പെടുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും അവിടുത്തെ അടിയാരുടെ ആയുഷ്കാലമൊക്കെയിലും സ്തുതിയും ബഹുമാനവും ആരാധനയും ഈ സുഗന്ധധൂപത്തോടൊപ്പം എനിക്ക് യോഗ്യമാകുന്നു. ബലമേറിയ കോട്ടയും ആക്രമണത്തിനതീതമായ ഭുജവും രാജാതിരാജാവും പ്രഭുക്കന്മാരുടെ പ്രഭുവുമായ ദൈവമായ മെശിഹാ തമ്പുരാനെ, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി മനുഷ്യ ഹീനതയെ സ്നേഹിക്കുകയും കന്യകയുടെ ഉദരത്തിൽ വിശുദ്ധിയോടെ നിവസിക്കുകയും ചെയ്തു. ആത്മീയമായും ശാരീരികമായും ദീർഘദർശിമാർ അവളെ കുറിച്ച് മുൻകൂട്ടി സൂചിപ്പിച്ചിരുന്നു. അവയിലൊരുവൻ കത്തിജ്വലിച്ചിട്ടും ദഹിച്ചു പോകാതിരുന്ന മുൾപ്പടർപ്പിനാൽ അവളുടെ കന്യാത്വത്തെ യഥാർത്ഥമായി സൂചിപ്പിച്ചു. വേറൊരാൾ നിർമ്മല സ്വർണവും കേടുവരാത്ത തകിടും കൊണ്ടുള്ള നിയമപേടകത്താൽ അവളെ സൂചിപ്പിച്ചു. മറ്റൊരാൾ ശ്ലേമോന്റെ ശോശപ്പായാകുന്ന മഹനീയ ദൃഷ്ടാന്തം വഴിയായി ഉപമിച്ചു. മറ്റൊരുവൻ കർത്താവിന് മാത്രമായിട്ടല്ലാതെ തുറക്കപ്പെടാത്ത വാതിലായി സൂചിപ്പിച്ചു. ആകയാൽ വിശുദ്ധിയും സൗന്ദര്യ സമ്പൂർണയുമായ മാതാവേ, നിന്നിൽ നിന്ന് കിളർത്തു വന്ന ശിശുമുഖാന്തരം സ്വർഗീയരെയും ഭൗമികരെയും സന്തോഷിപ്പിച്ചവളായ നിന്റെ മധ്യസ്ഥതയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. പരിഭാഗതയുള്ളവളും ഭാഗ്യത്തിന് അർഹതയുള്ളവളുമായ നീ നിന്നിൽ നിന്ന് ഉദയം ചെയ്ത മശിഹാ തമ്പുരാനോട് നിന്റെ ഈ ഓർമ്മ ദിനത്തിൽ ഞങ്ങൾക്ക് നിത്യസമാധാനവും നിരപ്പും രോഗികളും അവശരുമായ എല്ലാവർക്കും പൂർണ്ണ രോഗശാന്തിയും നിന്റെ പ്രത്യാശയിൽ നിന്റെ പ്രാപിച്ച പരേതർക്ക് നല്ല ഓർമ്മയും നിന്റെയും നിന്റെ പിതാവിൻ്റെയും പരിശുദ്ധ റൂഹായുടെയും കരുണയാലും കൃപയാലും ഉണ്ടാകുവാൻ അപേക്ഷിക്കുകയും ചെയ്യുമാറാകണമേ. ബാറക്കുമോർ ഹോശോ വബുകൂലസ്ബാൻ ലൗൽമീൻ. ദൈവത്തിൻ മാതാവായി ശാപത്തെ നീക്കിയ കന്യകയെ ശാന്തി ക്ഷേമങ്ങൾ സഭയിലുമേ ഉൾവാടി നാനേകാത്മജനോ അഭ്യർത്ഥിക്കണമേ. പാർക്കുമോ ോമിസ്രാപികൾ തൻ സവിധം വീട്ടവതരണം ചെയ്ത കന്യകതൻ ഉദരേവാണോരേ ആദാമിരിസാത്താം ഹൃദയവതൻ ഞടിമേൽ നീ ഏറ്റിടുവാൻ പ്രിയവീരാ സ്തോത്രം. ഒരേയോരായി വേലയിലോഹാതാവേ ൾക്കായുള്ളാർത്ഥനെ ഞങ്ങളിൽ ആർദ്രത തോന്നിടാൻ ഏകാത്മജനോടർത്ഥിക്കാം. വൃദ്ധതയിലും അവർ തുടരിട്ടു തഴച്ചിടുമേ. ഹല്ലേലൂയ. വർദ്ധിക്കും അവർക്കു തുഷ്ടി പുഷ്ടികളും പാർക്കുമോ.
മനോലം വാദാമിൽ ഓലം വൽമീനാമി ഉണ്ടേ മേലും നിന്നോർമ്മ ഉദകണമേ നിൻ പ്രാർത്ഥന നിൻ ഓർമ്മേ ബഹുമാനിച്ചോർക്കാം സ്തോമൻ കാലോസ് കുറിയേലായിസോ ഭാഗ്യം സ്നേഹർക്കും ഭാഗ്യം സഹദേർക്കും പുനരുദ്ധാനദിനെ പാർക്കുമോ കാക്ഷിച്ചൊരു സഹദേ വളർച്ചിറകുകൾ പൂണ്ടുന്നത പദമേറെ മുറിയോരാഹേ മേലൈനോ ആധാരേ പ്രാർത്ഥിപ്പിൻ കർത്താവോടായി വടികളെയും തൻ കോപത്തിൻ വടികളെയും വായിച്ചിടാൻ ശാർദും നീതിയ നിന്നാചാര്യന്മാരും മഹിമയ നിന്നയവാന്മാരും ഹാലേലൂയ ഹാലേലൂയ നിന്നഭിഷിക്ത മുഖം തിരുപ്പിക്കല്ലേ നിന്ദാസൻ ദാവീദിൻ മൂലം നിൻ പുത്രന്മാർ കാത്തിടുമെങ്കിൽ ഹല്ലേലൂയ ഹല്ലേലൂയ എൻ നിയമത്തെയും ഞാൻ ഉപദേശിച്ചിടുമേ സാക്ഷിയും പാലിക്കുമോ മനോലം വാദാമിൽ ഓലം വൽമീനാമി സ്പർശിച്ചുള്ള പാദങ്ങൾ ധ്യാനദ്വാരങ്ങൾ വാനവരൊത്തു വസിക്കേണം സ്തോമൻ കാലോസ് കുറിയേലായിസോ സ്നേഹാൽ ശുശ്രൂഷിച്ചോരാം വൈദികരെ പിഞ്ചെല്ലും നീരേ മാതൃവാകാരെ പാർക്കുമോ ദൈവസുതാ നിന്നെ ശുശ്രൂഷിച്ചൊരു വൈദികരെ ഗമന മഹാനാളിൽ ഓർത്തുമുഖ പ്രഭയെ കേളവേ മുറിയോരാഹി മേലൈനോ ആധാരേ മശിഹാകൂദായി ശരണർപ്പിച്ചോ ആചാര്യന്മാർ കേകുക പുണ്യം നാദാസ്തോത്രം മക്കളിലപ്പൻ കൃപ ചെയ്വതുപോലെ ഹല്ലേലൂയ ഭക്തന്മാരിൽ ദൈവം കൃപ ചെയ്യും തുല്യം നനോട് നാൾകളോ ഹല്ലേലൂയ പൂക്കുന്നിതു വയലിൽ പൂച്ചെടി പോലെ പാറിക്കുമോ ശരണത്താലെ നിൻ കൃപയിൽ മരണമടഞ്ഞൊരു ദാസേരെ നിൻ ജീവാസുണ്ടർത്തണമേ ഗബരീനുദ്യാനത്തിനായി സ്തൗമൻ കാലോസ് കുറിയേലായിസോൻ രക്ഷകനെ നിൻ ഗാത്രത്തെ ഭക്ഷിച്ചും നിൻ വിലയേറും രക്തകാസ പാനം ചെയ്തും ദരായോരേ നാശം നീക്കി ജീവി
കർത്താവേ. കള്ളന് കിട്ടിയ നിന്റെ വരം തൃത്വത്തെ കൊണ്ടാടി മരി ചോരും കൈക്കൊണ്ടേടേണം. ബാർക്കുമോർ എൻ്റെ കർത്താവേ, നിന്നെ ഭക്ഷിപ്പാൻ എന്നെ യോഗ്യനാക്കണമേ. നിന്റെ പരിശുദ്ധ ശരീരമാകുന്ന ഭക്ഷണം മൂലം എൻ്റെ ദുർമോഹങ്ങൾ ക്ഷയിച്ചു പോവുകയും നിന്റെ ജീവനുള്ള കാസായാകുന്ന പാനീയത്താൽ എൻ്റെ ദുർവൈകാരങ്ങൾ ശമിക്കുകയും ചെയ്യുമാറാകണമേ. എൻ്റെ കർത്താവും ദൈവമേ, കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും നിന്നാൽ ഞാൻ യോഗ്യനായി തീരണമേ. ആമീൻ. നോക്കിൽ വിറച്ചിടുന്നു അവനെ മേശയിൽ അപ്പം നീഞ്ഞ നീ കാണുന്നു ആരെ സ്തുതിക്കപ്പെട്ടവനുമാകുന്നു. ആദ്യം മുതൽ തലമുറ തലമുറകൾ വരെയും തനിക്ക് സ്തുതി. ഹല്ലേലൂയ. ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി വന്നവനും ഞങ്ങളുടെ പുനരുദ്ധാനത്തിനും ഞങ്ങളുടെ വർഗത്തിന്റെ നിത്യമായ
ഒതുക്കത്തിനും വേണ്ടി വരുവാനിരിക്കുന്നവനുമായ ദൈവപുത്ര, പാപപരിഹാരം നൽകുന്നതായ നിന്റെ വിശുദ്ധ ബലിപീഠത്തിൽ നിന്ന് നിന്റെ ദാസർക്ക് പാപപരിഹാരം ഇറങ്ങി വരുമാറാകണമേ. ദൈവമായ കർത്താവേ, ദൃശ്യമായി നിന്റെ വലത്ത് തുറക്കൈ നീട്ടി കടങ്ങളുടെ പരിഹാരത്തിനും പാപങ്ങളുടെ മോചനത്തിനും ഞങ്ങളുടെ കർത്താവും ദൈവവുമേ തിരുമുണ്ടാക്കിയുള്ളതായ മുഖപ്രസന്നതയ്ക്കും വേണ്ടി വിലയേറിയതായ നിന്റെ ശരീരരക്തങ്ങൾ അനുഭവിക്കുന്ന നിന്റെ ആരാധകരുടെ സംഘത്തെ നീ വാഴ്ത്തണമേ. വലിയവനും നമ്മുടെ രക്ഷിതാവുമായ യേശുമിശിഹായാകുന്ന ദൈവത്തിന്റെ കരുണ ഈ വിശുദ്ധതകൾ വഹിച്ചിരിക്കുന്നവരുടെ മേലും ഇവയെ കൊടുക്കുന്നവരുടെ മേലും ഇവയെ അനുഭവിക്കുന്നവരുടെ മേലും പരിശ്രമിച്ച് ഇവയിൽ സംബന്ധിച്ചിട്ടുള്ളവരും സംബന്ധിക്കുന്നവരുമായ എല്ലാവരുടെ മേലും ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിന്റെ കരുണ നമ്മുടെ മേലും അവരുടെ മേലും രണ്ട് ലോകങ്ങളിലും ഇന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. സ്തുതി ദൈവത്തിൻ ഉയരത്തിൽ പാലം ചെയ്തതായ പാപപരിഹാരപ്രദമായ ഞങ്ങൾക്ക് ശിക്ഷയ്ക്കും പ്രതികാരത്തിനും കാരണമാക്കി തീർക്കരുത്. പിന്നെയോ ഞങ്ങളെല്ലാവരുടെയും ജീവനും രക്ഷയ്ക്കും പര്യാപ്തമാക്കി തീർത്ത് ഞങ്ങളെ നാവുകൾ നിൻ നാമം വാഴ്ത്തും. ഹല്ലേലൂയ. കർത്താവേ, നിന്റെ മനുഷ്യ സ്നേഹത്തെ ഞങ്ങൾ സ്തോത്രം ചെയ്ത് വന്ദിക്കുന്നു. ഞങ്ങളെല്ലാവരെയും നീ ശക്തിപ്പെടുത്തി സഹായിച്ചു താങ്ങി എഴുന്നേൽപ്പിക്കണമേ. ഈ ആത്മീക മേശയിൽ നിന്ന് ഞങ്ങൾ സന്തുഷ്ടരായതിനാൽ ഞങ്ങൾക്കെല്ലാവർക്കും പാപപരിഹാരവും ആശ്വാസവും നൽകണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ഓശോ ബാർക്കുമോ നൽകപ്പെട്ട വിശ്വാസങ്ങൾ കൈക്കൊടുത്തതിന് ശേഷം വീണ്ടും കരുണകളാർത്താലും ഭാഗനാം തലകുനിക്കണം. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിന്റെ തിരുമുൻപാകെ ഞങ്ങൾ തലകുനിക്കുന്നു. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ഞങ്ങൾക്ക് അനശ്വര ഭക്ഷണമായി തീർന്ന സത്യാപമായ മിശിഹാതമ്പുരാനേ, കെടാത്ത അഗ്നി നരകത്തിൽ നിന്നും ചാകാത്ത പുഴയിൽ നിന്നും ഞങ്ങളുടെ ആത്മശരീരങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു. ആമീൻ. ബാരിക്കുമോ. ഒന്നാം ആവാതൻ അവനൽ പാപിൻ പൗതിജതയ്ക്കാൻ ശിശുവെ പേറ്റ വചനേശ്വരനൊരു ഭൗതിക
സുതകർമ്മങ്ങൾക്കിവളൊരു സ്ഥിതയായി സഹോദരങ്ങളെ, നമ്മുടെ കർത്താവിൻ്റെ പാപപരിഹാരപ്രദമായ വിശുദ്ധ ബലിപീഠത്തിൽ നിന്ന് നിങ്ങൾ പ്രാപിച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളോടും വഴിയാഹാരങ്ങളോടും കൂടെ പരിശുദ്ധവും മഹനീയമായ തൃത്വത്തിൻ്റെ കൃപയ്ക്കും കരുണയ്ക്കുമായി നിങ്ങളെ ഞങ്ങൾ ഫലമേൽപ്പിക്കുന്ന ഈ സമയത്ത് നിങ്ങൾ സമാധാനത്താലെ പോകുവിൻ. ദൂരസ്ഥരും സമീപസ്ഥരും മരിച്ചുപോയവരും ജീവനോടിരിക്കുന്നവരും നമ്മുടെ കർത്താവിൻ്റെ വിജയ സ്ലീബായാൽ രക്ഷിക്കപ്പെട്ടിരിക്കുന്നവരും പരിശുദ്ധ മാമോദീസയുടെ റൂഷമായാൽ മുദ്രകുത്തപ്പെട്ടവരുമേ, ഈ തൃത്വം നിങ്ങളുടെ കടങ്ങൾ പരിഹരിക്കും, നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കും, നിങ്ങളുടെ മരിച്ചുപോയവരുടെ ആത്മാക്കളെ ആശ്വസിപ്പിക്കുകയും ചെയ്യും. ബലഹീനനും പാപിയും ദാസനുമാകുന്ന ഞാൻ നിങ്ങളുടെ പ്രാർത്ഥനകൾ കരുണ പ്രാപിക്കുമാറാകട്ടെ. നിങ്ങൾ സന്തോഷിച്ച് ആനന്ദിച്ചും കൊണ്ട് സമാധാനത്താലെ പോകുവിൻ എന്നും എനിക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുവിൻ. കർത്താവിടുത്തെ കൃപാന അംഗീകരിക്കുകയും അവിടുത്തെ പ്രാർത്ഥനകളാൽ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുമാറാകട്ടെ. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് മുട്ടുണ്ടാകുകയില്ല. പച്ചയായ ഉൽപ്പന്നങ്ങളിൽ അവൻ എന്നെ കിടത്തുന്നു, സ്വസ്ഥതയുള്ള വെള്ളത്തിനരത്തേക്ക് എന്നെ നടത്തുന്നു. എൻ്റെ പ്രാണനെ അവൻ തണുപ്പിക്കുന്നു, തിരുനാമ നിമിത്തം എന്നെ നീതിപാതകളിൽ നടത്തുന്നു. കൂരിരുൾ താഴ്വരയിൽ കൂടി നടന്നാലും ഞാനൊരു അനർത്ഥവും ഭയപ്പെടുകയില്ല. നീ എന്നോട് കൂടിയിരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. എൻ്റെ ശത്രുക്കൾ കാണെ നീ എനിക്ക് വിരുന്നൊരുക്കുന്നു, എൻ്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രവും നിറഞ്ഞു കവിയുന്നു. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. ദൈവമേ സ്തുതിയോഗ്യമാകുന്നു. ബാറക്കുമോ. തൻ ബലിയാൽ പാപികളെ രക്ഷിച്ചൊരു ദൈവസുതാ, നിൻ ബലിയാലൻ കഷ്ടതമായി ചെന്നോവൊഴിക്കണമേ. ഗോകുൽത്തായിൽ തന്മാർവു തുറന്നോരുത്തമനെ, ദാഹം നീക്കിയിട്ടൊരുകിയ നീരാൽ ചോരേതാലും എൻ്റെ കടങ്ങളെ ശേഷം നിൻ കൃപയാമെസ്പോകായതിനാൽ മായിച്ചൻ പാപങ്ങളെയും കൃപയാൽ പുണ്യമതാക്കണമേ. രക്ഷകനിന്റെ രഹസ്യങ്ങൾ ശുശ്രൂഷിക്കപ്പെട്ടെന്നാൽ അതിനാൽ പുണ്യപ്പെട്ടവരോട് എന്നെ യോഗ്യനാക്കണമേ. കർത്താവേ, നിന്നുടെ നിത്യ സ്വർഗമതായൊരു രാജ്യത്തിൽ നിന്നെ ശുശ്രൂഷിപ്പാൻ ഞാൻ ഇപ്പോഴും എപ്പോഴും എന്നേക്കും നിത്യസ്തുതി കർത്താവിനും വിധി ദിവസം കൃപ നിങ്ങളിലും ന്യായാധിപതിക്കാതെ പാതകനിലും ഉണ്ടാകട്ടെ. കൃപയുള്ളവനാം കർത്താവേ, കൃപയന്മേലുണ്ടാകണമേ. കൃപയുണ്ടാവുക മടിയനതാം എന്മേൽ കൃപയുണ്ടാകണമേ. ഇക്കുർബാനടച്ചുള്ളോർ ഇപ്പട്ടക്കാരന്മേലും ഈ ശുശ്രൂഷകൾ തന്മേലും ഒരുപോൽ കൃപയുണ്ടാകണമേ. ഉൾക്കൊണ്ടോരി നിന്മയും തിരുരക്തമതും ശിക്ഷാപ്രതികാരങ്ങൾക്കായി തീരാതെ കുറ്റങ്ങളറൗതകീടണമേ. നിൻവലമതി നിൽക്കുന്നതിനും ഹാലേലൂയ ധൈര്യസമേതം നിൻമോദത്താഴ്വരയിൽ കുടിപ്പിക്കും നീ അവരെ. കർത്താവേ, ഞങ്ങൾ ഭക്ഷിച്ചിന്മയും വിശ്വാസത്താൽ പാനം ചെയ്തൊരു രക്തമതും തീനരകത്തിൽ പാലമ
ജീവദാതാവായി തീർന്നേകണമേ. ഹാലേലൂയ. ജീവൻ നിത്യം പാലിക്കുമോ. ശിഷ്യർക്കായ മാളികയിൽ തൻ തിരുമേനി കണ്ണിച്ചാതാമ്യരുടെ രക്ഷയ്ക്കും പുണ്യത്തിനുമായി തൻ രക്തത്തെ കാസാതന്നിൽ ചേർത്തൊരു ഹാലേലൂയ സുതനായി സ്തോത്രം. പുതുജീവൻ നിന്നോട് കൈക്കൊണ്ടോരാ കൈകൾ അവസാന വിധി സമയത്തെരുതി രൂക്ഷതയെങ്കിൽ ഞെട്ടിയിടല്ലേ. നിൻ ശൈത്യം കൊണ്ടവതാനെ ഹാലേലൂയ നീട്ടപ്പെടണേ. മനമൂലം വാതാവിൽ പോലം വൽമേനാമേ. ഗോകുൽത്തായിൽ രക്ഷകനാം വൃക്ഷത്തിന്മേൽ വെച്ചങ്ങു മരിച്ചോർ നെടുവീർപ്പിൻ ശബ്ദം കേട്ടിട്ടിളകി പാതാളത്തിൽ ചെന്നവരുടെ മുഖമതൊഴിച്ചു. ഹാലേലൂയ മോദിപ്പിച്ചു. മുറിയോറാഹിമിലനു ആധാരേ. കർത്താവേ, ദാസന്മാർക്കും ദാസികൾക്കും വേണ്ടി നിങ്ങൾ കണച്ചിരിക്കുന്ന കുർബാന അവർക്ക് പരിമളവാസനയായി ഭവിക്കണമേ. കർത്താവിനെ തിരുവിഷ്ണുവിൽ പ്രീതിപ്പെട്ട് കരുണയോടെ അവർക്ക് ആശ്വാസം നൽകുകയും ചെയ്യണമേ. ആമീൻ. പാതകനാം രൂപേലിനു ജീവൻ മൂശ മൃഗബലിയാൽ നൽകിയെങ്കിൽ ജീവനും നിൻ ബലിയാലേ വിശ്വാസികളായി മരിച്ചോർക്കും എത്ര ഗുണം കൂടും. കുറിയലായിസോൻ, കുറിയലായിസോൻ, കുറിയലായിസോൻ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, കൃപയുണ്ടായി ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, ഉത്തരമേൽപ്പിച്ച് ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. ഞങ്ങളുടെ കർത്താവേ, നിനക്ക് സ്തുതി. എന്നേക്കും ഞങ്ങളുടെ ശരണമേ, നിനക്ക് സ്തുതി. ബാരക്കുമോ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിന്റെ നാമം വിശുദ്ധാത്മനോടുമേ. നിന്റെ രാജ്യം വരണമേ. നിന്റെ സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള പുണ്യങ്ങളോടണമേ. ഞങ്ങളുടെ കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം. നമ്മുടെ കർത്താവിനോടുകൂടെ സ്ത്രീകൾ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഫലമായ ശിശു വാഴ്ത്തപ്പെട്ടതാകുന്നു. ശുദ്ധമേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ സമയത്തും ദൈവതമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. എല്ലാവർക്കും അല്പസമയം അവിടെ ഇരിക്കാം. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏറ്റവും ബഹുമാന ആദരണീയനായ ഡോക്ടർ ജോൺ സേബ്രഹാം കോനാണ്ടച്ചൻ, പ്രിയപ്പെട്ട ശുശ്രൂഷകരെ, കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ഏവരുമേ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ വാങ്ങിപ്പ് പെരുന്നാൾ ഏറ്റവും അനുഗ്രഹപ്രദമായി കൊണ്ടാടുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കിയ കൃപയും നന്മയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. വിശേഷിച്ച് ഈ ദിവസം ഭാരതത്തെ സംബന്ധിച്ച്, വിശ്വാസികളെ സംബന്ധിച്ച്, പരിശുദ്ധ സഭയെ സംബന്ധിച്ച് ഞാൻ മുൻപ് ഓർമ്മിപ്പിച്ചിട്ടുള്ളതുപോലെ അനുഗ്രഹങ്ങളുടെ, സന്തോഷത്തിൻ്റെ, സ്വാതന്ത്ര്യത്തിൻ്റെ ഓർമ്മയെ പങ്കിടുന്ന ദിനം കൂടിയാണല്ലോ. അങ്ങനെ വിവിധ തരത്തിൽ സന്തോഷവും ആനന്ദവും ഓർമ്മകളുടെ സുഗന്ധവും ഒക്കെ പേറുന്ന ഈ ദിവസം ദൈവകൃപയിൽ ആശ്രയിച്ച് ദേവാലയത്തിലേക്ക് കടന്നു വരുവാൻ ശ്രമിച്ച എല്ലാവരെയും പ്രത്യേകമായിട്ട് ദൈവസന്നിധിയിൽ സ്മരിക്കുകയും നന്ദിയോടെ ഓർക്കുകയുമാണ്. ഭാരതത്തിൻ്റെ 75ാം സ്വാതന്ത്ര്യ ദിനം ഏറ്റവും അനുഗ്രഹത്തോടുകൂടി, ആഹ്ലാദത്തോടുകൂടി ഭാരതത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ ആഘോഷിക്കുകയും സന്തോഷിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. ലഭിക്കപ്പെട്ട സ്വാതന്ത്ര്യം അതിനെ യഥാർത്ഥമായി വിനിയോഗിക്കുന്നുണ്ടോ എന്നുള്ളതാണ് എപ്പോഴും നാം പരിശോധിക്കേണ്ടത്. ദൈവമാതാവിൽ കൂടി നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു മിശിഹായുടെ ജനനം മനുഷ്യരാശിക്ക് നൽകിത്തന്ന സന്തോഷത്തിൻ്റെ, സ്വാതന്ത്ര്യത്തിൻ്റെ അനുഭവത്തെ, അതിനെ യഥാർത്ഥമായ അനുഭവത്തിൽ നാം കൊണ്ടു നടക്കുന്നുണ്ടോ എന്നുകൂടി ഈ ദിനങ്ങളിൽ നാം ചിന്തിക്കുകയും പരിശോധിക്കുകയും ചെയ്യേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ്.
അത്തരത്തിൽ ഈ ലഭിക്കപ്പെട്ട ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യമായിക്കൊള്ളട്ടെ, പാപത്തിൽ നിന്ന് ലഭിക്കപ്പെട്ട സ്വാതന്ത്ര്യമായിക്കൊള്ളട്ടെ, അതിനെയൊക്കെ അനുഗ്രഹത്തോടു കൂടി കാണുവാനും കൃതജ്ഞതയോടുകൂടി ജീവിക്കുവാനും ആ നേടിത്തന്ന വ്യക്തികളെ ഓർക്കുവാനുമായിട്ടുള്ള ദിവസത്തിൻ്റെ ഓർമ്മപ്പെടുത്തലാണ് ഈ ദിവസം നമ്മോട് സംസാരിക്കുന്നത്. ഇന്ന് പരിശുദ്ധ ബലിയർപ്പിച്ച് നമ്മെ അനുഗ്രഹിച്ചത് വിവിധ തലങ്ങളിൽ പരിശുദ്ധ സഭയുടെ അനുഗ്രഹപ്രദമായ ശുശ്രൂഷകളിൽ മുൻപോട്ട് നയിക്കുന്ന ഒരു പിതാവാണ്. പ്രത്യേകിച്ച് വൈദിക പാരമ്പര്യത്തിൻ്റെ ഈറ്റില്ലമായ കോനാട്ട് കുടുംബത്തിൻ്റെ ഒരു വലിയ പിതാവായി ബഹുമാനപ്പെട്ട ജോൺസ് എബ്രഹാം കോനാട്ടച്ചനെ കാണുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുകയാണ്. പ്രത്യേകിച്ച് വൈദികരായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ബലിയർപ്പിക്കുവാനായിട്ടുള്ള ആഴമേറിയ ചിന്തകൾ കൊണ്ടും പഠനങ്ങൾ കൊണ്ടും വളരെ സൗമ്യമായ ഭാഷയിലും രീതിയിലും ഞങ്ങളെ അഭ്യസിപ്പിച്ച ഞങ്ങളുടെ ഗുരുനാഥൻ, ഏതൊക്കെ വിശേഷണങ്ങൾ കൊണ്ട് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചാൽ മതിയാകും എന്നുള്ളത് പരിമിതമാണ്. സഭയുടെ മുൻ വൈദിക ട്രസ്റ്റിയായി, കോട്ടയം പഴയ സെമിനാരിയുടെ പ്രധാന അധ്യാപകനായി ഒക്കെ വിവിധ തലങ്ങളിൽ വിവിധ ഇടങ്ങളിലൊക്കെ ശുശ്രൂഷ ബഹുമുഖ പ്രതിഭയോടുകൂടി നിർവഹിച്ച ബഹുമാനപ്പെട്ട അച്ഛൻ ഇപ്പോൾ പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമനസിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയായി ശുശ്രൂഷ ചെയ്യുന്നു. ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളൊക്കെ നിറപടിയായും അനുഗ്രഹത്തോടു കൂടിയും ശുശ്രൂഷ ചെയ്യുവാൻ തക്കവണ്ണമുള്ള ഒരു വലിയ അനുഗ്രഹം ദൈവം ആ പിതാവിന് നൽകിയിട്ടുണ്ട് എന്നുള്ളതിൽ സംശയമില്ല. ലഭിക്കപ്പെട്ട അനുഗ്രഹങ്ങൾ സഭയ്ക്ക് വേണ്ടി, സഭയുടെ അനുഗ്രഹപ്രദമായ നിലപാടുകൾക്ക് വേണ്ടി ബഹുമാനപ്പെട്ട അച്ഛൻ നൽകുന്നു എന്നുള്ളത് സഭാ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഒരു വലിയ അഭിമാനത്തിൻ്റെ നിമിഷം കൂടിയാണ്. അത്തരത്തിൽ ബഹുമാനപ്പെട്ട അച്ഛൻ നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് ദേവാലയത്തിലേക്ക് സമയത്തിന് മുന്നേ തന്നെ കടന്നു വന്ന് പരിശുദ്ധ ബലി അർപ്പിച്ച് നമ്മെ അനുഗ്രഹിച്ചു. ബഹുമാനപ്പെട്ട ജോൺസ് എബ്രഹാം കോനാണ്ടച്ചനോടുള്ള ഭക്തി ആദരവുകൾ സ്നേഹത്തോടെ സന്തോഷത്തോടെ ഒരു ശിഷ്യൻ എന്ന പേരിലും ഇടവകയുടെ എളിയ ശുശ്രൂഷകൻ എന്ന പേരിലും ബഹുമാനപ്പെട്ട അച്ഛനെ പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. വിശേഷിച്ച് ഇന്ന് അച്ഛൻ ഈ ശുശ്രൂഷയിലേക്കൊക്കെ കടന്നു വരുവാനായിട്ട് ഇടയാകുന്നത് ഇടവകയുടെ ജൂബിലി നിറവിൽ ആയിരിക്കുന്ന ഈ വർഷം കൂടിയാണല്ലോ. 25 വർഷമായി ദേവാലയം രൂപീകൃതമായിട്ട് ആ ജൂബിലി ആഘോഷങ്ങൾ ഏറ്റവും സമുചിതമായി നടത്തപ്പെടുവാൻ തക്കവണ്ണമുള്ള ഒരുക്കത്തിൻ്റെ ഭാഗമായി ബഹുമാനപ്പെട്ട അച്ഛൻ ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്ന് നമ്മെ അനുഗ്രഹിച്ചതിലുള്ള സ്നേഹവും കടപ്പാടും ഒരിക്കൽ കൂടി അറിയിച്ചുകൊള്ളട്ടെ. വളരെ സ്നേഹത്തോടുകൂടി നമ്മുടെ ദേവാലയത്തിൻ്റെ ശുശ്രൂഷകളിലേക്ക് കടന്നു വന്ന ബഹുമാനപ്പെട്ട ജോൺസ് എബ്രഹാം കോനാണ്ടച്ചനോടുള്ള നന്ദിയും സ്നേഹവും ഭക്തി ആദരവുകളോടുകൂടി ബഹുമാനപ്പെട്ട അച്ഛനെ അറിയിച്ചു കൊള്ളട്ടെ. ഇന്ന് നടക്കപ്പെടുവാനായിട്ടുള്ള 1-2 ഓർമ്മപ്പെടുത്തലോട് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് നൽകുകയാണ്. 10 മണിക്ക് നമ്മുടെ സമീപമായ MDLP സ്കൂളിൽ വെച്ചാണ് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൻ്റെ ക്രമീകരണങ്ങളൊക്കെ നാം ചെയ്യുവാൻ തക്കവണ്ണം ഉദ്യമിക്കുന്നത്. ആയതുകൊണ്ട് എല്ലാവരും രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കൈമുത്തിന് നേർച്ച കാഴ്ചകളോടുകൂടി സ്വീകരിച്ച് ഭവനങ്ങളിലേക്ക് പിരിഞ്ഞു പോകാതെ ദയവായിട്ട് സ്കൂളിലേക്ക് കടന്നു വന്ന് സ്വാതന്ത്ര്യ ദിനാഘോഷം, പ്രത്യേകിച്ച് സ്കൂളിലെ അധ്യാപകർ, രക്ഷകർത്താക്കൾ, വിദ്യാർത്ഥികൾ അവരോടൊപ്പം ചേർന്നിരുന്നുകൊണ്ട് നമ്മുടെ ഈ സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടിയിൽ പങ്കുചേരണമെന്നുള്ള കാര്യം ഏറ്റവും സ്നേഹപൂർവ്വം പ്രത്യേകമായിട്ട് അറിയിച്ചു കൊള്ളട്ടെ. ഞാൻ ഓർമ്മിപ്പിച്ചതുപോലെ നമ്മുടെ ദേവാലയം ജൂബിലി നിറവിലായിരിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിച്ച് ഉദ്യമിക്കുന്നത് ദേവാലയത്തിനോട് സമീപമായി ഒരു പാഴ്സനേജ് കെട്ടിടം നിർമ്മിക്കുവാനായിട്ടുള്ള ആഗ്രഹത്തിലാണ്. അതുമായി ബന്ധപ്പെട്ട് വിവിധ ഇടങ്ങളിൽ നിന്ന് സാമ്പത്തിക സ്രോതസ്സ് കണ്ടെത്തപ്പെടുവാനായിട്ട് ഒരു കൂപ്പൺ ക്രമീകരിക്കുവാൻ തക്കവണ്ണം ഡെവലപ്മെൻറ്റ് ഫണ്ടിന് വേണ്ടിയുള്ള ഒരു സാമ്പത്തിക സ്രോതസ്സ് കണ്ടെത്തുവാനായിട്ടുള്ള ഒരു ക്രമീകരണം കൂടി നാം ഉദ്യമിക്കുകയായിരുന്നല്ലോ. അതനുസരിച്ച് ഒരു കൂപ്പൺ പ്രകാശനം കൂടി ഇന്ന് നിർവഹിക്കപ്പെടുകയാണ്. ബഹുമാനപ്പെട്ട അച്ഛൻ കൂപ്പണിൻ്റെ പ്രകാശന കർമ്മം നിർവഹിച്ച് അതിനായിട്ടുള്ള ക്രമീകരണങ്ങൾക്ക് ഉദ്ഘാടനം ചെയ്യുന്നതാണ് എന്ന കാര്യം കൂടി സ്നേഹബുദ്ധിയാൽ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് അറിയിച്ചു കൊള്ളട്ടെ. അതനുസരിച്ച് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങൾ നമ്മുടെ ഇടവകയുടെ അകത്തു നിന്നും പുറത്തു നിന്നും എല്ലാ ആളുകളും ഉദ്യമിക്കണമേ എന്ന് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. ഇന്നത്തെ ഈ ശുശ്രൂഷകളും മറ്റു ക്രമീകരണങ്ങളുമൊക്കെ ലോകത്തിൻ്റെ വിവിധ ഇടങ്ങളിലേക്ക് ലൈവ് ടെലികാസ്റ്റ് തത്സമയ സംപ്രേഷണം നിർവഹിക്കപ്പെടുകയാണ്. പ്രത്യേകിച്ച് ബഥേൽ ക്രിയേഷൻസിൻ്റെ ക്രമീകരണത്തിലും ആഭിമുഖ്യത്തിലുമാണ് ഈ ശുശ്രൂഷകൾ തത്സമയ സംപ്രേഷണം ചെയ്യുന്നത്. അതിൻ്റെ ചുമതലപ്പെട്ടവരോടുള്ള വൈദിക ശ്രേഷ്ഠരോടും അണിയറ പ്രവർത്തകരോടുമുള്ള സ്നേഹവും നന്ദിയും കടപ്പാടും പ്രത്യേകമായിട്ട് അറിയിച്ചു കൊള്ളട്ടെ. ഇന്നത്തെ നേർച്ച
ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നത് മൂത്താൻ്റെത്ത് പള്ളത്ത് പ്രിയപ്പെട്ട ജിൻസി റിൻസി സഹോദരിമാരാണ്. ഈ 2 സഹോദരിമാരോടും അവരുടെ കുടുംബങ്ങളോടുമുള്ള സ്നേഹവും കടപ്പാടും ഇടവയ്ക്ക് വേണ്ടി പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. ദൈവമാതാവിൻ്റെയും വിശുദ്ധനായ പരിമലമാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെയും മധ്യസ്ഥതയും കാവലും ആ ഭവന നിവാസികളോട് ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിച്ച് ഇടവകയുടേതായ എല്ലാ നന്ദിയും സ്നേഹവും കടപ്പാടും ആ വ്യക്തികളെയും കുടുംബത്തെയും പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. തുടർന്ന് നടക്കപ്പെടുന്ന ക്രമീകരണങ്ങൾ കൂടി നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഓർമ്മിപ്പിച്ചുവല്ലോ. കൈമുത്തിന് ശേഷം നേർച്ച കാഴ്ചകൾ സ്വീകരിച്ച് ദയവായിട്ട് വീടുകളിലേക്ക് മടങ്ങിപ്പോകാതെ MDLP സ്കൂളിൽ വെച്ച് നടക്കുന്ന സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൻ്റെ ക്രമീകരണങ്ങളിൽ ഏവരും പങ്കുകാരാകണം എന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുകയാണല്ലോ. മുന്നാഴ്ചകളിൽ ഓർമ്മിപ്പിച്ചതുപോലെ LP സ്കൂളിലായ വളരെ ചുരുക്കം ആളുകൾ, കുഞ്ഞുങ്ങൾ മാത്രം പഠിക്കുന്ന ഒരു കലാലയമാണല്ലോ അത്. പലപ്പോഴും ആരുടെയും നോട്ടമെത്താതെ, ശ്രദ്ധയെത്താതെ, ജീർണിച്ചും മോശമായ അവസ്ഥയിലേക്കും ഒക്കെ പോകുന്ന ഒരു സന്ദർഭത്തിൽ നമ്മുടെ ഉത്തരവാദിത്തമാണ് അതിനോട് ചേർന്ന് നിൽക്കുക എന്നുള്ള ആ ഒരു വലിയ ബോധ്യത്തിലാണ് ജൂബിലി ആഘോഷത്തിൻ്റെ ഭാഗമായി ആ സ്കൂളിലെ ആ കലാലയത്തോട് ചേർന്ന് നിന്നുകൊണ്ട് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന് നാമും പങ്കാളികളാകുന്നത്. അതനുസരിച്ച് മുന്നാഴ്ചയിൽ ഓർമ്മിപ്പിച്ചതുപോലെ സ്കൂളിന് വേണ്ടി ഒരു ലൈബ്രറി ക്രമീകരിക്കുവാൻ വേണ്ടിയുള്ള ആഗ്രഹമായിരുന്നു നാം ഓർമ്മിപ്പിച്ചു. പല ആളുകളും അതിനുവേണ്ടിയുള്ള പുസ്തകങ്ങളും മറ്റ് ക്രമീകരണങ്ങളും ഒക്കെ നടത്തി. അവരോടൊക്കെയുള്ള സന്തോഷവും നന്ദിയും പ്രത്യേകമായിട്ട് അറിയിച്ചു കൊള്ളട്ടെ. ഇന്ന് പ്രത്യേകിച്ച് സ്കൂളിൽ വെച്ച് നടക്കപ്പെടുന്ന സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ നമ്മുടെ പുസ്തകങ്ങളൊക്കെ ഒരുമിച്ച് കൈമാറ്റം ചെയ്യപ്പെടുന്നതാണ്. വളരെ കുറച്ച് പുസ്തകങ്ങൾ, 40-ൽ താഴെ പുസ്തകങ്ങൾ മാത്രമേ ഉള്ളൂ. അത് മതിയാകും കൊച്ചു കുഞ്ഞുങ്ങൾക്കാണ്. അവരുടെ വായനാശീലം വളർത്തിയെടുക്കപ്പെടുവാനും അവരുടെ ആദ്യ തുടക്ക വായനകൾക്കുള്ള ക്രമീകരണങ്ങൾ ഒക്കെ നമ്മുടെ ഇടവകങ്ങൾ സന്തോഷത്തോടു കൂടി അവരുടെ ചേർന്നുള്ള നിർവഹണം കൊണ്ട് പൂർത്തീകരിക്കുവാൻ തക്കവണ്ണം സാധ്യമായി എന്നുള്ളതിൽ വളരെ സന്തോഷം അറിയിച്ചു കൊള്ളട്ടെ. ആയതുകൊണ്ട് നമ്മുടെ ഒരു ഉദ്യമം അവിടെ പൂർത്തീകരിക്കപ്പെടുകയാണ്. MDLP സ്കൂളിന് ഒരു ലൈബ്രറി എന്നുള്ള ആഗ്രഹം നമ്മൾ അനുഗ്രഹത്തോടു കൂടി പൂർത്തീകരിക്കുവാൻ തക്കവണ്ണം സാധ്യമായി. മറ്റ് ക്രമീകരണങ്ങൾ തുടർന്നും ഓരോരുത്തരുടെയും സഹായ സഹകരണങ്ങളോടുകൂടി ഈ നാടിന് അനുഗ്രഹപ്രദമായ ഒരു കലാലയമായി തീരുവാൻ ആ സ്കൂളിന് സാധ്യമാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് തുടർന്ന് നടക്കപ്പെടുന്ന സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൻ്റെ ക്രമീകരണങ്ങളിലും ഏവരുടെയും നല്ല സാന്നിധ്യം ഉറപ്പാക്കണമേ എന്ന് വീണ്ടും സ്നേഹത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ ഓർമ്മിപ്പിച്ചതുപോലെയുള്ള ഇടവകയുടെ പാഴ്സനേജ് കെട്ടിടത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള സാമ്പത്തിക സ്രോതസ്സിൻ്റെ ക്രമീകരണങ്ങൾക്കായി നാം ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്ന കൂപ്പൺ യൂണിറ്റ് പ്രകാശനം ഇപ്പോൾ ബഹുമാനപ്പെട്ട ജോൺസ് എബ്രഹാം കോനാണ്ടച്ചൻ നിർവഹിക്കുന്നു. ഇടവകയുടെ സെക്രട്ടറി ബഹുമാനപ്പെട്ട അച്ഛന് അത് സമർപ്പിക്കുകയും അച്ഛനത് ഇടവകയുടെ ട്രസ്റ്റി പ്രിയപ്പെട്ട റോജിൻ മാത്യുവിന് നൽകി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും ചെയ്യുന്നതാണ്. ഇടവകയുടെ സെക്രട്ടറി പ്രിയപ്പെട്ട ഷെറിൻ ബഹുമാനപ്പെട്ട അച്ഛന് അത് സമർപ്പിക്കുകയും ഇടവക ട്രസ്റ്റിയെ അത് ഏൽപ്പിച്ചുകൊണ്ട് ഇടവകയുടെ കെട്ടിട നിർമ്മാണ ഫണ്ടിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. എത്രയും വേഗം വളർന്ന് വികസിച്ച് കെട്ടിടം പണി എത്രയും വേഗം ആരംഭിച്ച് പൂർത്തീകരിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ച് എല്ലാ ആശംസകളും അറിയിച്ചുകൊണ്ട് റിലീസ് ചെയ്യുന്നു. പ്രത്യേകമായ നന്ദി ബഹുമാനപ്പെട്ട എൽവിൻ അച്ഛനോടും മറ്റെല്ലാവരോടും അറിയിക്കുകയാണ്. ഉടനെ തന്നെ സ്കൂളിൽ വെച്ച് മീറ്റിംഗ് ഉണ്ട് എന്നും പള്ളിയിൽ സംബന്ധിച്ചവരെല്ലാം തന്നെയാണ് അവിടെയും സംബന്ധിക്കുന്നത് എന്നുള്ളതുകൊണ്ടുമാണ് 2 പ്രസംഗത്തെ ഒന്നാക്കി ചുരുക്കാനായിട്ട് ആഗ്രഹിച്ചത്. അതുകൊണ്ട് എല്ലാവരും അങ്ങോട്ട് വരുമെന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ. ഇന്ന് 2-3 തരത്തിൽ നമുക്ക് പ്രധാനപ്പെട്ട സംഗതിയാണ്. ഒന്ന്, പരിശുദ്ധ ദൈവമാതാവിൻ്റെ ഓർമ്മ ശൂനോയോ അല്ലെങ്കിൽ വാങ്ങിപ്പ് പെരുന്നാൾ. 2, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനമാണ്. 3, അബ്ദുൾ മിശിഹാ പാത്രിയർക്കീസിൻ്റെ ഓർമ്മ ദിവസവും കൂടെയാണ് ഇന്ന്. മലങ്കര സഭയ്ക്ക് സ്വാതന്ത്ര്യം നൽകിയ കാതോലിക്കേറ്റ് ഇവിടെ സ്ഥാപിക്കുന്നതിന് കാരണമായി തീർന്ന അബ്ദുൾ മിശിഹാ പാത്രിയർക്കീസ്, അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിവസവുമാണ്. ഈ ഇടവകയെ സംബന്ധിച്ചിടത്തോളം ജൂബിലി ആഘോഷത്തിലുമാണ്. ഇങ്ങനെ വിവിധ തരത്തിൽ സ്നേഹവും സന്തോഷവും നിലനിൽക്കുന്ന ഈ അവസ്ഥയിൽ എന്നോട് ഈ വിശുദ്ധ കുർബാന അർപ്പിക്കാൻ ആവശ്യപ്പെടുകയും അത് സ്വീകരിക്കാൻ ഇടയാവുകയും ചെയ്തു. നിങ്ങളെന്നെ ക്ഷണിച്ചതിലുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ബാക്കി കാര്യങ്ങൾ സ്കൂളിൽ വെച്ച് ഒത്തുചേരുമ്പോൾ പറയാവുന്നതാണ്. കൈമുത്തിനായിട്ട് എഴുന്നേക്കാവുന്നതാണ്.
യജമാനൻ വരുമന്നേരത്തുണർവുള്ളോ മുന്തിരിത്തോപ്പിൽ പണിയായി കാൺമോരോധന്യരാം പകലെല്ലാം തൻ കൂടെ പണിതോ അവനരകേട്ടി പരികർമ്മിച്ചിടും താതനിരുത്തും മേശയ്ക്കായി പരികർമ്മിക്കും സുതൻ റുക്കുദിശാപാരകലിത മുടയും നോരോ മുടി ഹാലേലൂയ ചൂടും മകുടത്തിൽ കർത്താവരുളേ ചെയ്തു ഞാൻ ജീവന്റെ അപ്പം ലോകത്തെ പോഷിപ്പിപ്പാൻ മേലിന്ന